हरे हरे राम हरे राम। हरे कृष्णा माता जी। हरे हरे कृष्णा। कृष्ण। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम हरे राम। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. മാതാജി ക്ലാസ് തുടങ്ങാം. മാതാജിയുടെ പേര് ഇത് എഴുതി കാണിക്കുന്നതാണോ? അന്തരംഗ യശോദാദേവി അതാണോ? എന്റെ അതേ പേര് മാതാജി. ഉമ്മയമ്മ എന്നാണ്. ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടായിരുന്നു 10ാമത്തെ എന്താ ഉമ്മയമ്മ. മാതാജി? ഉമ്മയമ്മ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്യൂ. നമുക്ക് ക്ലാസ് തുടങ്ങാറായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴില് നമ്മൾ ഇന്ന് എത്രാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്? 10ാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത് അല്ലേ? ക്ലാസ് എടുക്കുന്ന മാതാജിയുടെ പേരാ ഞാൻ ചോദിച്ചത്. പ്ലീസ് മാതാജി എനിക്കൊന്ന് മെസ്സേജ് ചെയ്യാനാ. ഹരേ കൃഷ്ണ. അതെ, അന്തരംഗ യശോദാ ദേവിദാസി എന്നാണ് മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ ക്ലാസ് ഗ്രൂപ്പിലുണ്ടോ? തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധ പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ദേവോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പിന്നെ നമ്മള് അധ്യായം 10 ഭക്തിയോഗത്തിലെ 4ാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. ഇവിടെ വന്നിട്ട് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിലൊക്കെ എന്താ നമ്മൾ പഠിച്ചത്? ഭക്തിയോഗത്തില് അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ഭഗവത്ഗീത നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? നമ്മുടെ ശരീരമല്ല ആത്മാവാണെന്ന് പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെന്ന് പറഞ്ഞു. അത് ശേഷം ഭഗവാന് യഥാർത്ഥ ഭഗവാന്റെ ഇതെന്ന് പറയുന്നത് എന്താണ്? ശ്യാമസുന്ദര രൂപത്തിലുള്ള ആ ഭഗവാനാണെന്ന് പറഞ്ഞു. ആ ഭഗവാൻ എത്ര ഇതുണ്ടെന്ന് സവിശേഷ ഗുണങ്ങൾ ഉണ്ടെന്നാണ് പറഞ്ഞത്? 6 സവിശേഷ ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? അതാണ് ഭഗവാന്റെ വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആ സവിശേഷ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഈ 10ാമത്തെ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ഭക്തിയോഗത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഭക്തിയോഗത്തില് ആദ്യം എന്താ പറഞ്ഞത്? നമ്മള് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യണം. എങ്ങനെ ചെയ്യണം? എല്ലാ കർമ്മങ്ങളും ഭഗവാന് അർപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ? അത് കഴിഞ്ഞിട്ട് എന്താണ് ഈ ഭക്തി എന്ന് പറഞ്ഞാല്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങള്, ഭഗവാനുമായിട്ടുള്ള ആ യോഗം, അതാണ് ഭക്തി ഉദ്ദേശിക്കുന്നത്. ഭഗവാനെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി, പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഭക്തി എന്ന് പറയുന്നത്. അതുപോലെ എന്താ പറഞ്ഞു? നമ്മളുടെ പ്രവൃത്തികൾ എങ്ങനെയുണ്ടാവണം? മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർക്കുന്ന മാതിരി ഉണ്ടാവണം എന്ന് പറഞ്ഞു അല്ലെ? അത് കഴിഞ്ഞ് അടുത്ത അധ്യായത്തിൽ എന്താ പറഞ്ഞത്? മരണസമയത്ത് ഭഗവാനെ ഓർത്താലാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ എന്തുണ്ട്? അന്യദേവതകളെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്ടാവുക നമ്മളെ പഠിപ്പിച്ചു അല്ലെ? അവരുടെ
സാമ്രാജ്യത്തിലേക്ക് പോകും, അതായത് അവരുടെ ലോകങ്ങളിലേക്കാണ് പോവുക. പക്ഷേ നമ്മൾക്ക് മുക്തി വേണമെന്നുണ്ടെങ്കിൽ തിരിച്ച് ഈ മരണം വീണ്ടും ഒരു ജനനവും മരണവും വേണ്ടാന്നുണ്ടെങ്കിൽ ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത്? ഭഗവത് ധാമത്തിലേക്കാണ് പോകേണ്ടത് എന്ന് പറഞ്ഞു. ഇനി ആ ഭഗവാന്റെ ധാമം എങ്ങനെയാണെന്ന് പറഞ്ഞു അല്ലെ, അത് ചിന്താമണി ധാമാണ്. അത്രയും ശ്രേഷ്ഠമാണ് അവിടെയുള്ളതെല്ലാം. അവിടെ ആഗ്രഹിച്ചതെല്ലാം തരുന്ന വൃക്ഷങ്ങളും അതുപോലെ സുരഭി പശുക്കളും ഒക്കെ ഉണ്ട്. അതുപോലെ എന്താണ് ലക്ഷ്മി അനേകം ലക്ഷ്മിമാരുടെ പരിചരണത്തിലാണ് ഭഗവാൻ അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു അല്ലെ, ആ ധാമത്തില്. അപ്പൊ അങ്ങനത്തെ ഒരു ധാമത്തിലേക്കാണ് ഭഗവാൻ നമ്മളോട് തിരിച്ചു ചെല്ലാൻ പറയുന്നത് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് പറഞ്ഞത്? ഇപ്പൊ ഇനി അതിനുശേഷം എന്ത് പറഞ്ഞു? നമ്മൾ എങ്ങനെ 9-ാമത്തെ അധ്യായത്തിൽ എന്തായിരുന്നു? നമ്മളുടെ അനന്യ ഭക്തിയെ കുറിച്ചിട്ടാണ്. ശുദ്ധമായ ഭക്തി എങ്ങനെയാണ് നമ്മൾ പ്രാപിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. അതിന് എന്താണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞത്? നമ്മൾ എന്ത് ചെയ്യണം? പത്രം പുഷ്പം ഫലം, ആദ്യം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. അങ്ങനെ നമ്മുടെ മനസ്സ് പവിത്രീകരിക്കണം. ഭഗവാന്റെ നാമം ചൊല്ലി സതതാം കീർത്തയന്തോമാം എന്നാണ് പറഞ്ഞത്. എപ്പോഴും കീർത്തനങ്ങൾ ആലപിക്കുക എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? പത്രം പുഷ്പം ഫലം തോയം എന്ന് പറഞ്ഞു. എന്താ ചെയ്യേണ്ടത്? ഒരു പത്രമോ ഒരു പുഷ്പമോ ഒരു തുളസിയുടെ ഇലയോ ഒരു പുഷ്പോ ഏതെങ്കിലും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആ പ്രസാദമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു അല്ലെ. ഭഗവാന് പ്രസാദമായിട്ട് സ്വീകരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ പിന്നെ എന്ത് പറഞ്ഞു? ഭഗവാനെ ആരതി ചെയ്യാം എന്ന് പറഞ്ഞു അല്ലെ. അത് കഴിഞ്ഞ അവസാനം എന്താ പറഞ്ഞത്? ഭഗവാനെ നമസ്കരിക്കണം. എളിമയോടുകൂടി ഭഗവാനെ നമസ്കരിക്കുക. ഭഗവാനാണ് എല്ലാം, ഭഗവാന്റെ സേവകനാണ് എന്നുള്ള ആ ഒരു ഭാവം മനസ്സിൽ കൊണ്ടുവന്ന് ഭഗവാനെ സേവിക്കുക. ഇതെല്ലാം ചെയ്താല് എന്താണ്? അർജുനനോട് എന്താ പറഞ്ഞത്? അർജുന നീ പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞ എന്താണ്? അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക്, അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്കാർക്ക് നാശമില്ല. അവർ തീർച്ചയായിട്ടും എന്റെ അടുത്തേക്ക് വരും. അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഞാൻ ഉണ്ടാവും. അല്ലാതെ ആരോടാണ് പറയാൻ പറഞ്ഞത്? അർജുനനോടാണ് പറയാൻ പറഞ്ഞത്. എന്താ കാരണം? ഭഗവാന്റെ ഭക്തന്മാരോട് ഭഗവാൻ അതീവ വാത്സല്യമാണ്. ഭഗവാന്റെ ഭക്തൻ ഒരു പ്രോമിസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഭഗവാൻ ലംഘിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ്. ഇനി അടുത്തത് എന്താ പറയാൻ പോകുന്നത്? വിഭൂതി യോഗം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആ സവിശേഷ ഗുണങ്ങളൊക്കെ, ശരി ഇതൊക്കെ പറഞ്ഞു, നിങ്ങൾ എന്റെ ധാമത്തിലേക്ക് വരണം. അപ്പൊ എന്തുകൊണ്ട് എന്റെ ധാമത്തിലേക്ക് വരണം? അപ്പൊ ഭഗവാൻ എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്? എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കണം എന്ന് പറയുന്നത്? അപ്പൊ ഭഗവാന്റെ ആ സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരാണ് ഈ അധ്യായത്തില്. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പം പരമദിവ്യോത്തമ പുരുഷൻ എന്താ പറയുന്നത്? അപ്പൊ അർജുനൻ എന്താണ് ഭഗവാന്റെ ആ വിഭൂതികളെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ട്. അപ്പൊ ആഗ്രഹത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഇപ്പൊ ഞാൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എങ്ങനെയാണ് പൂജിക്കേണ്ടത്, എന്നെ പൂജിക്കേണ്ടത്, എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, ഇതൊക്കെ പറഞ്ഞു അല്ലെ. അതുപോലെ ഭൗതിക ആഗ്രഹത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി എന്താ പറയുന്നത്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും നിനക്ക് എന്നെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. അപ്പൊ നിനക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും എന്തുകൊണ്ടാണ് എന്റെ അടുത്തേക്ക് വരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭഗവതമ്പിലെ ഞാൻ പറയുന്നത് അനുസരിച്ച് ചെയ്യണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിനക്ക് മനസ്സിലാവും എന്നുള്ള രീതിയിൽ അർജുനനോട് ഇവിടെ പറയുകയാണ്. അത് എന്തുകൊണ്ടാണ്? സുഹൃത്തായതുകൊണ്ട്. ഒരു സുഹൃത്ത് എപ്പോഴും മറ്റൊരു ഉത്തമ സുഹൃത്താണെങ്കിൽ കേട്ടോ, ഏറ്റവും ഒരു നല്ല സുഹൃത്താണെങ്കിൽ നമ്മൾ എല്ലാ കാര്യത്തിലും, ചിലപ്പോൾ വീട്ടിലുള്ള ആൾക്കാരോട് ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ പോലും നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യാറുണ്ട് അല്ലെ. എല്ലാ കാര്യങ്ങളും, നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും ചിലപ്പോൾ വീട്ടിൽ ഷെയർ ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ പറയാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാവാം. അപ്പൊ നമ്മൾ ആരോടാ അത് പറയാ? ഒരു സുഹൃത്തിനോടാണ്. അപ്പൊ നമ്മൾ ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ പറഞ്ഞു ഭഗവാനാണ് ഏറ്റവും ഉത്തമ സുഹൃത്ത് എന്ന് പറഞ്ഞു അല്ലെ. കാരണം എന്തുകൊണ്ടാണ്? എല്ലാ ജന്മങ്ങളിലും നമ്മുടെ ആത്മാവിന്റെ കൂടെ, നമ്മുടെ കൂടെ സാക്ഷിയായിട്ട് നമ്മുടെ ഹൃദയത്തിലുള്ളത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് നമ്മൾ എന്ത് ചെയ്താലും കാണുന്നത്. ഉറങ്ങുമ്പോഴായാലും ഉണർന്നിരിക്കുമ്പോഴായാലും ഏത് ഒരു കൈ അനങ്ങുന്നത് പോലും ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മുടെ സുഹൃത്താണ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനനോട് എന്താ പറയുന്നത്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട് ഞാൻ ഇനിയും കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാം എന്നെ പറ്റിയിട്ട്. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഇതുവരെ ഞാൻ എന്താണോ പറഞ്ഞത് അതിനേക്കാളും കുറച്ചും ഉത്തമമായിട്ടുള്ള കാര്യമാണ് പറയുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ഈ പിക്ചറിൽ കണ്ടോ, ഭഗവാൻ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. തലയ്ക്ക് ഭാഗത്തുള്ളത് ആരാണ്? ദുര്യോധനാണ്. കാലിന്റെ അവിടെ ഇരിക്കുന്നത് അർജുനനാണ്. ഈ സ്റ്റോറി എല്ലാവർക്കും അറിയാമോ?
ആക്ച്വലി കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഇപ്പൊ ഭഗവാൻ ദൂത് പോയില്ലേ യുധിഷ്ഠിരന് വേണ്ടിയിട്ട്. പക്ഷേ ദുര്യോധനനും ധൃതരാഷ്ട്രരും എന്ത് പറഞ്ഞു? ഒരു മുട്ടുസൂചിക്കുള്ള സ്ഥലം പോലും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് യുദ്ധത്തിനുള്ള തീരുമാനമായി. അപ്പൊ ഓരോരോ രാജ്യങ്ങൾ ഓരോരുത്തരും ഓരോ രാജ്യക്കാരെ പോയിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യും, ഞങ്ങളുടെ കൂടെ യുദ്ധം ചെയ്യൂ, ഞങ്ങളുടെ കൂടെ യുദ്ധം ചെയ്യൂ എന്നുള്ളത്. അങ്ങനെ രണ്ട് പക്ഷത്തായിട്ട് കുറെ രാജ്യങ്ങൾ യുദ്ധത്തിന് റെഡിയായി. കുറെ പേര് ദുര്യോധനന്റെ പക്ഷത്തും കുറെ പേര് അർജുനന്റെ പക്ഷത്തുമായിട്ട് യുധിഷ്ഠിന്റെ പക്ഷത്തുമായിട്ട് വന്നു, പാണ്ഡവപക്ഷത്തുമായിട്ട് വന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ പക്ഷെ ഭഗവാന്റെ കാര്യം മാത്രം തീരുമാനമായി ഉണ്ടായിരുന്നില്ല. ഭഗവാൻ ആരുടെ കൂടെ യുദ്ധം ചെയ്യും അതറിയില്ല. അപ്പൊ ശകുനി ദുര്യോധനന്റെ അമ്മാവനാണ്, പറയും ദുര്യോധന പാണ്ഡവന്മാർ പോയിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്യണതിന് മുമ്പ് നീ പോയി അവരോട് പോയി ചോദിക്ക് എന്താണ്, ആരുടെ കൂടെയാണ് യുദ്ധം ചെയ്യാന്നുള്ളത് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് വേഗം ദുര്യോധനൻ വരികയാണ് ഭഗവാനെ കാണാനായിട്ട്. അതേ സമയത്ത് തന്നെ അർജുനനും പുറപ്പെട്ട് വരുന്നുണ്ട്. ഇതറിയാതെ തന്നെയാണ് അപ്പൊ വരുന്നുണ്ട്. അപ്പൊ ആദ്യം എത്തുന്നത് ദുര്യോധനാണ്. അപ്പൊ ദുര്യോധന കുറച്ച് അഹങ്കാരം ഇപ്പോഴും കൂടുതലാണല്ലോ. അപ്പൊ ദുര്യോധന എന്താ വിചാരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഓക്കെ ഭഗവാൻ തലയുടെ അവിടെയാണ് ഒരു കാലിന്റെ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ ഒരു മോശമാണ്. നമ്മൾ തലയുടെ അവിടെ ഇരുന്നിട്ട് നമ്മള് സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ എന്താ പറയാ ഒരു മീൻസ് അടുപ്പും അതും ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ഇതില് ദുര്യോധനന്റെ ഉള്ളിൽ എപ്പോഴും ഞാൻ വലിയ ആളാണെന്നുള്ളൊരു ഭാവമുണ്ട്. അപ്പൊ അതുകൊണ്ട് ദുര്യോധനൻ എവിടെയാണ് ഇരിക്കുന്നത്? ഭഗവാന്റെ തലയ്ക്ക് ഭാഗത്താണ് ഇരിക്കുന്നത്. മറ്റേ അർജുനനാണെങ്കിൽ ആ എളിമയോട് കൂടിയിട്ട് കാൽപാദത്തിന്റെ അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഉറങ്ങുകയാണ്. ഭഗവാൻ ഉണരുമ്പോ ആരെയാണ് കാണുന്നത്? നേരെ എപ്പോഴും നമ്മൾ നേരെ നോക്കുമ്പോൾ ഈ സൈഡിലിരിക്കുന്ന ആളെക്കാളും നമ്മുടെ കാലിന്റെ അവിടെയുള്ള ആൾക്കാരില്ലേ കാണുക. അപ്പൊ ആ ബോധം ദുര്യോധനനില്ല. അപ്പോ എന്താണ്, ദുര്യോധനനെ കാണാൻ പറ്റും അപ്പൊ ആ സമയത്ത്. അല്ല സോറി, അർജുനനെയാണ് ആദ്യം കാണുക. അപ്പൊ അർജുനനോട് പറയും, എന്താ അർജുന ഇപ്പൊ ഈ സമയത്ത് ഇങ്ങോട്ട് എന്താ വേണ്ടത് എന്ന് ചോദിക്കും. അപ്പോ ദുര്യോധനന് പെട്ടെന്ന് ടെൻഷൻ വരും. അപ്പൊ ദുര്യോധന പറയും, ഇല്ല ഞാനാണ് ആദ്യം വന്നത്. അപ്പൊ പറയും എന്നോടാണ് ആദ്യം ചോദിക്കേണ്ടത് എന്ന് പറയും. അപ്പോ ഭഗവാൻ പറയും, ഓക്കെ ദുര്യോധന നീയായിരിക്കാം ആദ്യമായിട്ട് വന്നത്, പക്ഷേ അർജുനനെ അല്ലേ ഞാൻ ആദ്യം കണ്ടത് എന്ന് പറയും. അപ്പോ പറയും അതെന്തായാലും ശരിയാവില്ല, ഞാനല്ലേ ആദ്യം വന്നത് എന്ന് പറയും. അപ്പോ ഭഗവാൻ അവർക്കൊരു ഇത് പറയും, ശരി നിങ്ങൾ രണ്ടുപേരും വിഷമിക്കേണ്ട, എന്താണ് നിങ്ങളുടെ ആവശ്യം? യുദ്ധത്തിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ. ഭഗവാൻ സർവ ജ്ഞാനിയാണല്ലേ, എല്ലാ കാര്യങ്ങളും അറിയാം അല്ലേ. അപ്പൊ ഞാൻ ഒരു കണ്ടീഷൻ തരാം. അവർ എന്റെ നാരായണി സേന വന്നു കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് യുദ്ധം ചെയ്യും, മറ്റാളുടെ കൂടെ ഞാൻ നിൽക്കും. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാൻ ആയുധം എടുക്കില്ല, ഞാൻ യുദ്ധം ചെയ്യില്ല. അപ്പൊ എന്താണ് വേണ്ടതെന്ന് തീരുമാനിച്ചോളൂ. അപ്പൊ അർജുനനാണ് ആദ്യം കണ്ടത് അല്ലെ. അപ്പൊ അർജുനനെയല്ലേ ഭഗവാൻ ആദ്യം കണ്ടത്. അപ്പൊ അർജുനനാണ് ആദ്യം ചാൻസ് കൊടുക്കുന്നത്. ആൻഡ് ദുര്യോധനേക്കാളും താഴെയുമാണ് അർജുനൻ. അപ്പൊ ചെറിയ കുട്ടികൾക്ക് കുറച്ച് പ്രിഫറൻസ് ഉണ്ടല്ലോ എപ്പോഴും. അപ്പൊ അർജുനൻ പറയും, ഭഗവാനെ എനിക്ക് വേറെ ഒന്നും വേണ്ട, ഭഗവാൻ ഇപ്പോഴും എന്റെ കൂടെ ഉണ്ടായാൽ മതി എന്ന് പറയും. അപ്പൊ അർജുനനാണെന്നുണ്ടെങ്കിൽ അതുവരെയ്ക്കും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും, അയ്യോ എന്താണാവോ, അല്ല സോറി, ദുര്യോധനൻ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, എന്താണാവോ അർജുനൻ ചോദിക്കാൻ പോണത്, എങ്ങാനും സേന ചോദിച്ചു കഴിഞ്ഞാൽ എന്താവുക? കാരണം നാരായണി സേന എന്ന് പറയുന്നത് അത്രയും ബൃഹത്തായിട്ടുള്ള സേനയാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സേന എവിടെ പോയി കഴിഞ്ഞാലും ജയിച്ചിട്ടേ ഉള്ളൂ, ഇതുവരെ ഒരു തോൽവി എന്ന് പറയുന്നത് അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോ എന്തായാലും ഭഗവാൻ എന്റെ കൂടെ മതി എന്ന് കേട്ട ഉടനെ ദുര്യോധന ഭയങ്കര സന്തോഷമായി. ഈ അർജുന അല്ലെങ്കിൽ എപ്പോഴും ബുദ്ധിയില്ല എന്ന് നോക്കൂ, ഭഗവാനെയാണ് കൂടെ പിടിച്ചേക്കണത്. ഇത്രയും വലിയ സേന ഉണ്ടായിട്ട്, അതും യുദ്ധം ചെയ്യാത്ത ഒരാള്. അങ്ങനെയാണ് ദുര്യോധനന്റെ തല പോകുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ഒരാളുടെ ബുദ്ധി എപ്പോഴും വേണ്ട വിധത്തിൽ പ്രവർത്തിക്കില്ല വേണ്ട സമയത്ത്. അതാണ് അവിടെ കണ്ടത്. ദുര്യോധനൻ എന്താണ് ആലോചിക്കേണ്ടിയിരുന്നത്? അവൻ നാരായണി സേന എല്ലായിടത്തും ജയിച്ചു വന്നതാണ്, ബൃഹത്തായ സേന ആയിരുന്നു എന്നുള്ളത് മാത്രമാണ് ദുര്യോധനന്റെ തലയിൽ പോയത്. പക്ഷെ ആക്ച്വലി എന്താണ്, ഇതിനു മുമ്പ് നാരായണി സേന യുദ്ധം ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആ ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് സേന ജയിച്ചിട്ടുള്ളത്. ഭഗവാനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ സേന ഒന്നുമല്ല എന്നുള്ളത് അറിയാനുള്ള ബോധം ദുര്യോധനൻ ഉണ്ടായില്ല, അർജുനനാണ് ഉണ്ടായത്. അപ്പൊ ഇതെന്താ പറയുന്നത്? അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ സുഹൃത്താണ് അർജുനൻ അല്ലേ. അപ്പൊ അതുകൊണ്ട് ആ ബോധവും ആ ശരിയായിട്ടുള്ള പ്രവൃത്തി ചെയ്യാനുള്ള ജ്ഞാനം സുഹൃത്തായതുകൊണ്ട്, ഭക്തനായതുകൊണ്ട് എപ്പോഴും അർജുനന് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അപ്പോ ഒരു കറക്റ്റ് ആയിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് ആർക്ക് പറ്റിയത്? അർജുനന് പറ്റിയത്. നമേ വിദുസുരഗണാഹ പ്രഭവം ന മഹർഷയഃ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഇവിടെ നോക്കൂ, യശോദാദേവിയുടെ ആ ഒരു ജനന സമയം അത്
ഭഗവാൻ എല്ലാ ദേവതമാരും വന്നു കഴിഞ്ഞിട്ട് അനുഗ്രഹം ചൊരിയുന്നതാണ് ഈ ശ്ലോകത്തിൽ കാണുന്നത് അല്ലെ. എന്റെ ഉത്പത്തി വിഭൂതി എന്നിവയെ പറ്റി. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ആർക്കാണ്? നമ്മൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാൻ ജനിക്കണം എന്ന് വിചാരിക്കുമ്പോ ആരുടെ ഗർഭത്തിലാണ് ഞാൻ ജനിക്കേണ്ടത് എന്നുള്ളത് ഭഗവാനാണ് തീരുമാനിക്കുന്നത് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ ഇതിലും വന്നു കഴിഞ്ഞിട്ട് ഭഗവാനാണ് തീരുമാനിക്കുന്നത് ഞാൻ ഇന്നാളുടെ വയറ്റിൽ വരും, ഇന്ന സമയത്ത് ജനിക്കും എല്ലാം. അപ്പൊ ഭഗവാൻ ജനിക്കുന്ന സമയത്ത് എല്ലാ ഗ്രഹങ്ങളും എന്താണ് ഭഗവാന്റെ നല്ല ശുഭസ്ഥാനത്ത് വന്ന് നിന്നു എന്നാണ് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്. പക്ഷെ നമ്മൾക്ക് തീരുമാനിക്കാൻ പറ്റുമോ നമ്മൾ ആരുടെ വയറ്റിലാണ് ജനിക്കുന്നത്, എപ്പോഴാണ് ജനിക്കാനെന്നുള്ളത് നമ്മൾക്ക് തീരുമാനിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇവിടെ അതാണ് കാണിക്കുന്നത്. അപ്പൊ ആരാണ് ദേവകി മാതാവ് ജനനം നൽകുമ്പോ അപ്പൊ ഭഗവാൻ വന്ന് ജനിക്കുന്ന സമയത്ത് എല്ലാ ദേവതകളും വന്നിട്ട് പുഷ്പവൃഷ്ടിശ്വരിയാണ്, അവർക്കറിയാം ഭഗവാൻ ജനിക്കാൻ പോവാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ എങ്ങനെയാണ് ഭഗവാൻ ജനിച്ചത്? ചതുർബാഹുവായിട്ടാണ് ജനിച്ചത് അല്ലെ. അത് ദിവ്യരൂപം കാണിച്ചു കൊടുത്തു ദേവകിക്കും വസുദേവനും. അപ്പൊ അവരെല്ലാവരും എന്താണ്, എന്നിട്ട് ദേവകി മാതാവ് പറയാണ് എന്തെന്ന്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാല് കംസൻ എന്താ ചെയ്യാന്നറിയില്ല, വേഗം മറ്റുള്ളവർ കാണുന്നതിന് മുമ്പ് ഒരു മനുഷ്യ ശിശുവിന്റെ രൂപത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ആ കൃഷ്ണന്റെ ആ രൂപത്തിലേക്ക് രൂപത്തിലേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇത് ദേവന്മാർക്കും ഋഷികൾക്കും അറിഞ്ഞുകൂടാ. കാരണം എന്താണ്? ഈ ദേവന്മാരുടെയും ഋഷികളെയൊക്കെ ഉണ്ടാക്കേണ്ടത് ആരാണ്? സൃഷ്ടി ആരാണ് ചെയ്തിട്ടുള്ളത്? ഭഗവാനാണ്. അപ്പൊ നമ്മളെ സൃഷ്ടിച്ച ഒരാളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാവില്ല അല്ലെ. കാരണം അവർ താഴെയാണ് ബാക്കി എല്ലാവരും വരുന്നുള്ളൂ. അപ്പൊ ഏത് വിധത്തിലും ഇവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ്. ഏതാം വിഭൂതി യോഗം ച മമയോവേതി തത്വതക സോപി കൽപ്പേന യോഗേന യുജ്യതേനാത്ര സംശയക. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ എന്താ പറയുന്നത്? എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവര്. അപ്പൊ ഇതിന് ശരിയായിട്ടും എന്നെ മനസ്സിലാക്കിയത്. ഇപ്പൊ അവിടെ നാരദരെ കാണാം അല്ലെ. ഒന്ന് നോക്കൂ. ഇതില് വീണ വായിച്ചിട്ട് നാരദരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ് അല്ലെ. അപ്പൊ നാരദൻ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും നാരദൻ ഒരു ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് 5 വയസ്സുള്ള സമയത്ത്, ഞാൻ ഇതിനു മുമ്പ് ഈ സ്റ്റോറി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പറയണ്ട. പറഞ്ഞിട്ടുണ്ടോ ഈ സ്റ്റോറി, നാരദന്റെ സ്റ്റോറി? ഹരേ കൃഷ്ണ. ഇല്ല. ഓക്കെ, അപ്പൊ പറയാം. അപ്പൊ നാരദന് വന്നിട്ട് ചെറിയ കുട്ടിയായിരുന്നു. അതായത് നാരദന്റെ അതിന് മുമ്പത്തെ ജന്മത്തില് ഒരു എന്താണ്, ഒരു വേലക്കാരിയുടെ മകനായിട്ടാണ് നാരദൻ ഉണ്ടാവുക. നാരദൻ അപ്പൊ ഒരു 5 വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പം അവര് ഓരോരോ വീടുകളിൽ പോയി ജോലി ചെയ്തിട്ട് കുട്ടിയെ വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്താണ് അന്നത്തെ കാലത്ത് ചാതുർമാസം എന്ന് പറയും. ചാതുർമാസത്തിന് എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ, ചാതുർമാസത്തിന്റെ സമയത്ത് ഈ മുനിമാരൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് താമസിക്കും. എവിടെ? ഓരോ സ്ഥലങ്ങളിൽ പോയി താമസിച്ചിട്ട് അവിടുത്തെ ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ട് വേദജ്ഞാനം പറഞ്ഞു കൊടുക്കും. അതാണ് അവരുടെ പ്രത്യേകത. അവര് ഒരു സ്ഥലത്ത് താമസിക്കില്ല, കുറച്ച് ദിവസം ഓരോ സ്ഥലത്തായിട്ട്. അപ്പൊ ഓരോ സമയത്ത് 4 മാസം 1 മാസം ഒരു സ്ഥലത്ത് അങ്ങനെ അവർ പോയി താമസിച്ചിട്ട് അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഭാഗവതം സപ്താഹം അവർ നടത്തും. അപ്പൊ ഇവിടെ എന്താണ് പറയണെന്നുണ്ടെങ്കിൽ, അപ്പൊ അങ്ങനെ ഈ നാരദന്റെ ആ സ്ഥലത്ത് ഇരിക്കുന്ന സ്ഥലത്ത് അവർ താമസിക്കുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ട് ഇവര് വന്ന് താമസിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ഈ ഭാഗവത സപ്താഹവും അതെല്ലാം കൂടി നടത്തുകയാണ്. അപ്പൊ ആ സമയത്താണ് ഈ കുട്ടിയുടെ അമ്മ അവർക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോവുകയാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും സഹായം, ഇപ്പൊ വിറകെടുത്ത് വെച്ച് കൊടുക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അടുപ്പ് കത്തിച്ചു കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ, അവർക്ക് പാചകം ചെയ്യാനുള്ള സഹായങ്ങൾ, എല്ലാ വീട്ടിലത്തെ എല്ലാ ജോലികളും ചെയ്തു കൊടുക്കുക, പാത്രം കഴുകുക, അങ്ങനത്തെ എല്ലാ പണികളും ചെയ്യാനായിട്ട് നാരദന്റെ അമ്മയാണ് ഉണ്ടാവുക. അപ്പൊ ഈ കുട്ടി ചെറുതായതുകൊണ്ട് വേറെ ആരുമില്ല, അച്ഛനില്ല. അപ്പൊ ഈ കുട്ടിയെ കൂടെ കൊണ്ടുപോകും. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ആ സ്ത്രീ പാമ്പുകടി ഏറ്റിട്ട് മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് തോന്നും ഭഗവാൻ എത്ര ക്രൂരനാണ് എന്ന് തോന്നും അല്ലെ. കാരണം വെച്ചാൽ 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് വേറെ ആരും ഇല്ല. ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെ പോവാനും ഇല്ല. ഇവര് സേവയാണ് ചെയ്തിരുന്നത്. അപ്പൊ അവിടുത്തെ മുനിമാര് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവര് ഭക്ഷണത്തിന്റെ ബാക്കികളൊക്കെ ഈ കുട്ടിക്ക് കൊടുക്കും. അത് കഴിച്ചിട്ടാണ് ആർക്ക്? നാരദർക്ക് ആ ഒരു ജ്ഞാനം കിട്ടുന്നത്. 5 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ ഒരു സ്കൂളിൽ പോയിട്ടില്ല, പഠിച്ചിട്ടില്ല. പക്ഷെ ആ വേദജ്ഞാനം മുഴുവൻ നാരദന് കിട്ടുകയാണ് ചെയ്യുന്നത് 5 വയസ്സുള്ള കുട്ടിക്ക്. അത് കഴിഞ്ഞിട്ട് അവര് ചാതുർമാസം കഴിയുമ്പോൾ അവര് പോകുംല്ലേ, മഹർഷിമാര് പോകും. അപ്പൊ ഈ കുട്ടി ഒറ്റയ്ക്ക് ഈ കുട്ടി എന്നിട്ട് അവർക്ക് വേദജ്ഞാനം പകർന്നു കൊടുത്ത കാരണം കൊണ്ട് കാട്ടിൽ പോയി തപസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് നാരദര്.
അപ്പൊ നാരദർ ഒരുപാട് സ്ഥലങ്ങളിൽ കൂടെ പോകുന്നുണ്ട്, ഒരു നഗരങ്ങളിൽ കൂടെ, ഗ്രാമങ്ങളിൽ കൂടെ. പക്ഷെ അവിടെ കണ്ട ഏത് കാര്യവും ആ കുട്ടിയെ ആകർഷിച്ചില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഈ മഹർഷിമാരുടെ കയ്യിൽ നിന്ന് കിട്ടിയത് ഭഗവാന്റെ അടുത്ത് എത്തണം, ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ്. എന്നിട്ട് കാട്ടിലെത്തിയിട്ട് തപസ് ചെയ്യാനായിട്ട് ഇരിക്കുമ്പോ തുടങ്ങുമ്പോ ഭഗവാൻ ദർശനം കൊടുക്കുകയാണ്. അത് ഉള്ളില്, അത് അന്തരംഗത്തില്, അതായത് ഉള്ളിലാണ്, പുറത്തല്ല. മനസ്സില് ഭഗവാൻ വന്ന് അതിനെ കാണും. അപ്പം നാരദർ കാണുന്നുണ്ടെങ്കിൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, കണ്ണീന്ന് വെള്ളം വരണു. അത്രയും എന്താ പറയാ, ഒരു എക്സ്റ്റസി ആണ് ഭഗവാനെ കാണുമ്പോ. അങ്ങനെ അപ്പോഴേക്കും അറിയും, ആ ഒരു സെക്കൻഡ് കാണുമ്പോഴേക്കും അറിയാണ് ഭഗവാൻ. എന്നിട്ട് ഭഗവാന്റെ അശരീരി വരും. ഇനി ഈ ജന്മത്തിൽ നിനക്ക് എന്നെ കാണാൻ പറ്റില്ല, നീ എന്നെ നന്നായിട്ട് ധ്യാനിച്ച് തപസ് ചെയ്യൂ, അടുത്ത ജന്മത്തിൽ നിനക്ക് എന്നെ കാണാമെന്ന്. ആ ഒരു ജന്മത്തിലെ തപസ്സിന്റെ ഫലം കൊണ്ട് അടുത്ത ജന്മത്തിൽ നാരദരായി മാറുകയാണ് ചെയ്യുന്നത്. എല്ലാ വേദജ്ഞാനങ്ങളോടും കൂടി. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അല്ലേ നാരദൻ. അത്രയോ പേർക്ക് നാരദര് വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ധ്രുവന്, അതുപോലെ തന്നെ എന്താണ് ചിത്രകേതു മഹാരാജാവിന്, ആ കഥ നമ്മൾ പറഞ്ഞതാണ് അല്ലെ. എന്തായാലും കുട്ടി മരിച്ചപ്പോ നാരദരല്ലേ വന്നിരുന്നത്. അപ്പൊ അങ്ങനെ അവന് ഒരുപാട് പേരെ, മൃഗാരിക്ക് വന്നു കഴിഞ്ഞിട്ട് നാരദരാണ് വേദോപദേശം കൊടുത്തത് അല്ലെ. അപ്പൊ അത്രയും ഉയർന്ന ഒരു പൊസിഷനിലേക്ക്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, നാരദർക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരുന്നു? ഇല്ല. എന്തെങ്കിലും പണത്തിന്റെ മഹിമയോ അങ്ങനത്തെ വല്ലതും ഉണ്ടായിരുന്നു? ഇല്ല. ഒരു സർവ്വലീലയുടെ മോനായിരുന്നു അല്ലെ. അപ്പൊ എന്താണ് പറയുന്നത്? ഒരു ശുദ്ധ ഭക്തന്റെ ഒരു സേവനം ചെയ്തതുകൊണ്ടാണ് നാരദർക്ക് വന്നു കഴിഞ്ഞിട്ട് ആ ലെവലിലേക്ക് പോകാനായിട്ട് സാധിച്ചത്. അപ്പൊ ഇതാണ് അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ ആൾക്കാർക്ക്. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി മാതാജി അവര് അതൊന്നും മ്യൂട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ ആ ശക്തി അതാണ്. അപ്പൊ ഭഗവാനെ കലർപ്പില്ലാണ്ട് നമ്മൾ ആരാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും തരും. ഭഗവാൻ നമ്മളെ ശുദ്ധഭക്തനാക്കുന്നത് ഭഗവാന്റെ ഡ്യൂട്ടിയാണ്. നമ്മൾ അതിനെ കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. അതിന് എന്ത് കാര്യങ്ങൾ ചെയ്യണോ ആ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാ ഭൂതാഭാവ സമന്വിതാഹ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അഹം സർവസ്യ പ്രഭവോ. അപ്പൊ എന്താ പറയുന്നത്? ഇനി ഈ ശ്ലോകങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ 10:8 തൊട്ട് 10:11 വരെയുള്ള 4 ശ്ലോകങ്ങൾ, 8, 9, 10, 11, ഇതിനെ ചതുശ്ലോകി എന്നാണ് പറയുക. ഭഗവത്ഗീതയിലെ ചതുശ്ലോകിയാണ് ഈ 10:8, 10:9, 10, 10, 10, 11. എന്തുകൊണ്ടാണ് ചതുശ്ലോകി എന്ന് പറയുന്നത്? ചതുർ എന്ന് പറയുന്നത് 4. ഈ 4 ശ്ലോകങ്ങള് ഈ ഭഗവത്ഗീതയുടെ ഫുൾ എസെൻസ്, മുഴുവൻ സാരം എന്താണ്, ഭഗവത്ഗീതയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഈ 4 ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഇവിടെ ആദ്യം എന്താണ്? അപ്പൊ നമ്മളുടെ യഥാർത്ഥ ഡ്യൂട്ടി എന്ന് പറയുന്നത് സംബന്ധ എന്ന് പറയും. ഈ സംബന്ധ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ടുള്ള നമ്മളുടെ ബന്ധമാണ്. എന്താണ് ഭഗവാൻ? ആരാണ് ഭഗവാൻ എന്ന് നമ്മളൊക്കെ പറഞ്ഞതാണ്. നമ്മളത് മറന്നു പോയിരിക്കുകയാണല്ലോ ഈ ഭൗതിക പ്രഭാവങ്ങൾ കാരണം, ത്രിഗുണങ്ങൾ കാരണം കൊണ്ട്. അപ്പൊ അത് പറഞ്ഞു തരുന്ന ശ്ലോകമാണിത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതീ മത്വാ ഭജന്തേ മാ ബുധാഭാവ സമന്വിതാഹ. അപ്പൊ എന്താ പറയുന്നത്? ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ഭൗതിക ലോകങ്ങളും ആത്മീയ ലോകങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാം എന്നിൽ നിന്ന് ഉദ്ഭവിച്ചതാണ്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്റെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്തറിവാണ് നമ്മൾക്ക് തന്നത് ഭഗവാൻ? ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ നമ്മളൊക്കെ ആരിൽ നിന്നുണ്ടായതാണ്? ഭഗവാനിൽ നിന്നുണ്ടായതാണ് അല്ലെ. അപ്പോ അതുപോലെ തന്നെ എന്താണ്, എല്ലാ ലോകങ്ങളും നമ്മൾ ഇതിൽ ജീവഗണങ്ങൾ മാത്രമല്ല, ഈ പ്രപഞ്ചങ്ങളെല്ലാം തന്നെ ഞാൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കുക. അപ്പൊ എല്ലാം സൃഷ്ടിച്ചതാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? ആ ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതറിഞ്ഞിട്ട് ഭഗവാനാണ് എല്ലാം ഭഗവാൻ നമ്മൾക്ക് തന്നതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം എന്താണ്? ഭഗവാൻ തന്നതാണ് അല്ലെ. അപ്പൊ ഒരാള് നമ്മൾക്ക് എല്ലാ സാധനങ്ങളും പ്രൊവൈഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവര് സേവനം ചെയ്യണം അല്ലെ. ഇപ്പൊ ഒരു വീട്ടില് ജോലിക്കാരനെ വെക്കുന്നു, ആ വീട്ടിന്റെ ഉടമ എന്നുണ്ടെങ്കിൽ ആ ജോലിക്കാരൻ എന്തുകൊണ്ടാണ് അയാൾ പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്നത്? കാരണം ആ വേലക്കാരന്റെ എല്ലാ കാര്യങ്ങളും, അതായത് സാമ്പത്തികമായ കാര്യങ്ങളാവട്ടെ, ഭക്ഷണമാവട്ടെ, എല്ലാം നോക്കുന്നത് ആരാണ്? ആ വീട്ടിന്റെ ഉടമയാണ് അല്ലെ.
അപ്പൊ അതിന് പകരമായിട്ടാണ് സേവനം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ഒരു അച്ഛന്റെ സ്നേഹത്തോടു കൂടിയാണ്, നമ്മളൊരു വേലക്കാരനെ പോലെയല്ല, നമ്മളുടെ ഭാവമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു അച്ഛനും അമ്മയും നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുമ്പോൾ അവർക്ക് തിരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ? അമ്മ വിധവിധമായിട്ട് നമ്മൾക്ക് കുക്ക് ചെയ്ത് നമുക്ക് എല്ലാ സാധനങ്ങളും വെച്ച് തരുമ്പോൾ നമ്മൾക്ക് ആ അമ്മയ്ക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ, നമുക്ക് ഒരു കഷ്ണം നുറുക്കി കൊടുക്കുക, എന്തെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യാം അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണിത്. അപ്പൊ ഇതെല്ലാം നമ്മൾക്ക് തരുന്നത് എന്താണ്? ഭഗവാൻ നമ്മളോട് ഒന്നും തിരിച്ചു ചോദിക്കുന്നൊന്നുമില്ല. പക്ഷെ നമ്മളുടെ ഡ്യൂട്ടിയാണ് അല്ലെ ഭഗവാനെ സേവനം ചെയ്യണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ സേവനം ചെയ്യുന്ന ആൾക്കാര് എന്താ, അപ്പൊ യഥാർത്ഥത്തിൽ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് അറിയുന്ന ആൾക്കാർ എന്ത് ചെയ്യും? ഭഗവാനെ സേവിക്കും, ഭഗവാനെ ആരാധിക്കും എന്നുള്ളത് പറയാണ്. അപ്പൊ ഇതിനെ പറയുക സംബന്ധ ശ്ലോക എന്നാണ് പറയുക കേട്ടോ. നാരായണാത് പര നാരായണാത് ബ്രഹ്മജായതേ, നാരായണാത് പ്രജാപതി പ്രജായതേ, നാരായണാദിന്ദ്രോ ജായതേ, നാരായണാത് തുഷ്ടവസവോ ജായന്തേ, നാരായണാദ്വേകാശരുദ്രാ ജായന്തേ, നാരായണ ദ്വാദശാദിത്യാഹ. ഇവിടെ എന്താണ് ഈ ശ്ലോകം പറയുന്നത് എന്നുണ്ടെങ്കിൽ, നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. അപ്പൊ നാരായണൻ എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ആ അവതാര സമയത്ത് ഏറ്റവും ആദ്യം ഉണ്ടാവുന്നത് ആരാണെന്ന് പറഞ്ഞത്? വസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. അങ്ങനെ 4 ഇതായിട്ട് ഭഗവാനിൽ നിന്ന് എന്റെ വിസ്തരണങ്ങളായിട്ട് 4 ഇത് വരും. അതിൽ സംഘർഷനിൽ നിന്നാണ് ഈ നാരായണൻ എന്ന് വരുന്നത്. അപ്പൊ ആ നാരായണനിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് ജനിച്ചത്. നാരായണനിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞ ഗർഭോദക സായി വിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ മഹാസംഘർഷണൻ എന്ന് പറഞ്ഞതിൽ നിന്നാണ് ഈ ഗർഭോദക സായി വിഷ്ണു വരുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആ നാരായണനിൽ നിന്നാണ് ഈ ആര് വരുന്നത്? മഹാസംഘർഷനും വരുന്നത്. ഈ മഹാസംഘർഷനിൽ നിന്നാണ് ശരിക്കും ബ്രഹ്മാവ് വരുന്നത്. അപ്പൊ അതിന്റെ ആദ്യ രൂപം എന്താണ്? നാരായണനിൽ നിന്നാണ് എല്ലാം വരുന്നത് അല്ലെ? അപ്പൊ നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികൾ വന്നു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. ഇതാണ് പറയുന്നത്. അതാണ് ആ ഓർഡറിലാണ് പറയുന്നത്. അപ്പൊ ഈ നാരായണനിൽ നിന്നാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. ഇനി ഇവരുടെ തലമുറക്കാരാണ് നമ്മളൊക്കെ. കാരണം അവരിൽ നിന്ന് വന്ന് അതിന്റെ തലമുറക്കാരായിട്ടാണ് നമ്മളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ മുത്തച്ഛൻ, അവരെ മുത്തച്ഛൻ, അവരെ മുത്തച്ഛൻ, അങ്ങനെ മേലെ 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 പോയി കഴിഞ്ഞാൽ അവസാനം എന്താ എത്തുക? ഭഗവാനിലെത്തും അല്ലെ? ഗർഭോദക സായി ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിൽ ആരിൽ നിന്ന് വന്നതാണ്? ഗർഭോദക സായി വിഷ്ണു എത്തും. ഗർഭോദക സായി വിഷ്ണു എന്ത് വരും? മഹാസംഘർഷനിലെത്തും. മഹാസംഘർഷൻ എന്തിലെത്തും? നാരായണനിലെത്തും. നാരായണൻ എന്തിലെത്തും? വീണ്ടും സംഘർഷനിലെത്തും. സംഘർഷനിൽ ആരിലെത്തുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനിലെത്തും. അപ്പൊ ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് എല്ലാ ഉത്പത്തിയും വരുന്നത്. മച്ചിന്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യ തുഷ്യന്തി ചാരമന്തിച്ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മച്ചിത്ത മദ്ഗത പ്രാണ, എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് ശുദ്ധഭക്തന്മാരുടെ മനസ്സിൽ എപ്പോഴും ആരാണ്ടാവുക? ഭഗവാനാണ് ഉണ്ടാവുക. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ചിന്തയാണ് ഉണ്ടാവുക. അവരുടെ ജീവിതം എന്താണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മാത്രമായിട്ടാണ് അവർ ജീവിതം ചെയ്യുന്നുണ്ടാവുക. അതുപോലെ അവർ സംസാരിക്കുന്ന മുഴുവൻ ഭഗവാനെ കുറിച്ചിട്ടായിരിക്കും. ഭഗവാന്റെ പാസ്റ്റ് ടൈംസ്, ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ട്, എന്താണ്, ബാല്യലീലകളാവട്ടെ, അതുപോലെ കൗമാര ലീലകളാവട്ടെ, അതിന് യൗവന ലീലകളാവട്ടെ, ഓരോന്നും. അതുപോലെ മഹാഭാരത യുദ്ധത്തിൽ എന്തൊക്കെയാണ് ഭഗവാൻ ചെയ്തത്, ഇതെല്ലാം അവർ സംഭാഷണത്തിൽ വരും. ഭീഷ്മദേവരെ എങ്ങനെയാണ് ഭഗവാൻ അടുത്ത് വന്നത് എന്നൊക്കെ എല്ലാം അല്ലെ? എല്ലാ കാര്യങ്ങളും ഇവർ സംസാരിച്ചിട്ട് ആ സംസാരിക്കുന്നതിലാണ് അവർക്ക് സന്തോഷം ഉണ്ടാവുകയാണ് എന്നാ പറയാ. നമ്മളുടെ കാണുന്നുണ്ടെങ്കിലോ നമ്മളെ മക്കളെ പറ്റി പറയാൻ എന്തെങ്കിലും ഒരു നല്ല വിജയം മക്കൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ 10 പേരോട് എല്ലാവരും പോസ്റ്റ് ഇടുള്ളൂ. ഇപ്പൊ എല്ലാവരും വാട്സപ്പാണ്, ഫേസ്ബുക്കാണ്, എല്ലാത്തിലും ഇന്ന സംഭവങ്ങൾ നടന്നു, അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട് അല്ലെ? അതിലൊക്കെയാണ് നമ്മളുടെ ശ്രദ്ധ പോകുന്നത്. പക്ഷെ ഭക്തന്മാരെന്താ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ഓരോ സമയത്തും അവരെന്താണ്? ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവിടെ പ്രഭുപാദയാണ് കാണുന്നത്. ഇപ്പൊ പ്രഭുപാദയുടെ ഇതിൽ നമ്മൾ നോക്കാം. ആക്ച്വലി അവിടെ അമേരിക്കയിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോ ആരാണ് ഉണ്ടായിരുന്നത്? അവിടെയുള്ള ആൾക്കാർ മുഴുവൻ
എന്താണ് മയക്കുമരുന്നും ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ട ആൾക്കാരാണ്. അവിടെയൊന്നും ദൈവവിശ്വാസം ഉണ്ടായിരുന്നില്ല. അതിൽ നിറയെ പേര് അത്രയും പണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ നിന്ന്, അതും എസ്പെഷ്യലി യൗവനത്തിൽ ഉള്ള ആൾക്കാര്, ചെറുപ്രായത്തിലുള്ള ആൾക്കാരാണ്. അവരൊക്കെ വീട് വിട്ട് വന്നു കഴിഞ്ഞിട്ട് എവിടേക്കോ എന്താണ് മദ്യവും മയക്കുമരുന്നൊക്കെ എവിടെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിച്ച് ഏതോ ഒരു ഇതിലാണ് ഉണ്ടാവുക. അപ്പൊ അവരോട് ഈ കീർത്തനങ്ങൾ ആലപിച്ച് അവര് പ്രഭാതയുടെ അടുത്തേക്ക് ആകർഷകരാവുകയാണ്. ഈ ഹരേകൃഷ്ണ മന്ത്രം കേട്ട് കേട്ട് കേട്ട്. അപ്പൊ അവര് വന്ന് എന്നിട്ട് ഈ കീർത്തനത്തിന്റെ അടുത്ത് വന്നിരുന്നിട്ട് പ്രഭാതോട് അടുത്ത് വരുമ്പോ പ്രഭാത അവർക്ക് നൽകിയത് എന്താണെന്നുണ്ടെങ്കിൽ, അപ്പൊ പ്രഭാത അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മയക്കുമരുന്ന് കഴിക്കുന്നത് അല്ലെങ്കിൽ ഡ്രഗ്സ് കഴിക്കുന്നത് ചോദിക്കുമ്പോൾ അവര് പറഞ്ഞത്, ഞങ്ങൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ഞങ്ങളൊന്നും അറിയില്ല ആ സമയത്ത്, ഞങ്ങൾക്ക് ഒരു ദുഃഖവും ഇല്ല, ഞങ്ങളൊരു വേറെ ലോകത്ത് പോവാണ്. അപ്പൊ മേലുള്ള ഒരു ലോകത്തേക്ക് നമ്മൾ പോകും ആ സമയത്ത് എന്നാണ് പറഞ്ഞത്. അപ്പൊ പ്രഭാത അതിന് കൊടുക്കുന്ന മറുപടി എന്താണെന്നുണ്ടെങ്കിൽ, എത്ര സമയത്തേക്ക് നിങ്ങൾക്ക് അതിന്റെ എഫക്ട് ഉണ്ടാവും? ഒരു 3 മണിക്കൂറൊക്കെ ഉണ്ടാവും എന്ന് പറയും. അപ്പോ പ്രഭാത പറയാണ്, ശരി, നിങ്ങൾക്കിപ്പോ ആനന്ദം കിട്ടണം, അതാണല്ലേ, വേറൊന്നും ആലോചിക്കാണ്ട് ആനന്ദമായി ഇരിക്കാനാണ് ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇത് നിങ്ങൾക്ക് 3 മണിക്കൂറല്ലേ നിൽക്കുന്നുള്ളൂ. ജീവിതകാലം മുഴുവൻ, ജീവിതകാലം മുഴുവല്ല, ഇനിയുള്ള നിങ്ങളുടെ കാലം മുഴുവൻ നിങ്ങൾക്ക് ഞാൻ പരമാനന്ദം തരാം. അതാണ് ഈ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തരെയായിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അവരൊക്കെ അതീവ ഭക്തന്മാർ. എന്താ കാരണം? ആ ആനന്ദം അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ്, ശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ കൂടെ. അപ്പൊ അങ്ങനെയാണ് ഭക്തന്മാരുണ്ടാവുക. അപ്പൊ ഇതാണ് ഭക്തിയുത സേവനങ്ങൾ. ഇതാണ് അഭിധേയ എന്ന് പറയും. അതായത് ഭഗവാന്റെ സേവ എന്ന് പറയും നമ്മൾ എങ്ങനെ ചെയ്യണം, അതാണ് ഭക്തിയുത സേവനങ്ങൾ. അതെങ്ങനെ ചെയ്യണം? നമ്മൾ കീർത്തനങ്ങൾ ആലപിച്ചും ഭഗവാന്റെ സേവനങ്ങൾ, അതായത് പൂജിച്ചും ആരാധിച്ചും ചെയ്യണം. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങളുടെ ക്വസ്റ്റ്യൻ ആൻസറിൽ വരും കേട്ടോ, നോട്ട് ചെയ്തോളൂ. ഇതാണ് ആധ്യാത്മിക ഭക്തിയുഗ സേവനത്തെ എന്തിനോടാണ് ഉപമിക്കുന്നത്? ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിക്കുന്നത്? ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ്. നമ്മളുടെ മനസ്സിലൊരു വിത്ത് മുളയ്ക്കുക എന്നുള്ള മാതിരിയാണ് അത് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അതിനെയാണ് ആധ്യാത്മിക ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അതാണ് ചൈതന്യ മഹാപ്രഭു അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മള് ഒരു വിത്ത് പാവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ മണ്ണില് ഒരു നല്ല മണ്ണായിട്ട് നമ്മൾ സെലക്ട് ചെയ്യും അല്ലെ, എന്നിട്ട് അത് കുഴിച്ചിടും. എന്നിട്ട് എന്ത് ചെയ്യും? വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അതിലൊരു മുള വരും. അപ്പൊ ഇതില് എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഉള്ളില് എന്താണ് ഒരു ഭക്തി എന്നുള്ള ഒരു വിത്ത് മുളയ്ക്കുക. വിത്ത് മുളയ്ക്കണമെങ്കിൽ നമ്മൾക്ക് സത്താം കൃപ വൈഷ്ണവ സേവ എന്ന് പറയും. നമ്മൾക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം വേണമെങ്കിൽ ആരുടെയെങ്കിലും ഒരു അനുഗ്രഹം വേണം. ഭഗവാന്റെയോ ഗുരുവിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഭഗവത്ഗീത കേൾക്കണം എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ആരോ ഒരാളുണ്ടാവും നമ്മളുടെ ഉള്ളിൽ നമ്മൾക്ക് ഒരു അനുഗ്രഹമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതാണ് ഒരു വിത്ത് നമ്മളുടെ ഉള്ളിൽ വന്നു എന്ന് പറയുന്നത്. ഇനി ആ വിത്ത് മുളയ്ക്കണമെങ്കിൽ, ഇപ്പൊ വിത്ത് വന്നു കറക്റ്റ്, പക്ഷെ വെറുതെ ആ വിത്ത് ഒരു ഉണങ്ങിയ മണ്ണിൽ ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ വിത്ത് മുളയ്ക്കില്ല അല്ലെ. അപ്പൊ എന്ത് ചെയ്യണം? അതിന് വെള്ളം ഒഴിക്കണം. അപ്പൊ ആ വെള്ളം ഒഴിക്കുക എന്നുള്ളത് പോലെയാണ് എന്തെന്ന് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. ആ വിത്തിന് മുളച്ചു വരാനുള്ള ആ ഒരു വളം, അതായത് വെള്ളം, അതാണ് പോഷകങ്ങളാണ് എന്തെന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ സ്ഥിരമായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടാവും? ആ വിത്ത് മുളയ്ക്കും. വിത്ത് മുളയ്ക്കുക എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ മന്ത്രം വീണ്ടും ചൊല്ലണം നമ്മൾക്ക് തോന്നും. ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയണം എന്ന് തോന്നും. ഭഗവാന് വേണ്ടി ഒരു ഇലയെങ്കിലും, ഒരു തുളസിയുടെ ഇലയെങ്കിലും നമ്മൾ സമർപ്പിക്കണം തോന്നും. അല്ലെങ്കിൽ കുറച്ച് വെള്ളം എങ്കിലും നമ്മൾ സമർപ്പിക്കണം എന്ന് നമുക്ക് തോന്നും. ആ ആഗ്രഹങ്ങൾ നമ്മൾക്ക് വരും. അതാണ് ആ വിത്ത് മുളയ്ക്കുക എന്ന് പറയുന്നത് ഇവിടെ. ഇനി ശരി, ആ വിത്ത് മുളച്ചു കഴിഞ്ഞ് നമ്മൾ ആ വിത്ത് മുളച്ചു, എന്നിട്ട് എന്ത് ചെയ്യണം? ആ വിത്തിന് നമ്മളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം അല്ലെ. എന്താണ്? നമ്മളൊരു വേലിയൊക്കെ കൊടുക്കും. എന്തെന്ന്? നമ്മൾ വേറെ മൃഗങ്ങളോ എന്തെങ്കിലും വന്ന് അത് കടിച്ചു തിന്ന് ആ ചെടി നശിച്ചു പോവാതിരിക്കാൻ. അപ്പൊ അത് സ്ഥിരമായിട്ടുള്ള ഒരു ശുശ്രൂഷ വേണം അതിന് അല്ലെ. അതുപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം ആ ചെടി വെക്കുന്നത്. കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ഭക്തിലത ബീജം എന്ന് പറയുന്നത്. ആ ഭക്തി ബീജത്തിന് വലുതാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ഒരു ദിവസം വെള്ളം ഒഴിച്ചാൽ പോരാ, ഡെയിലി വെള്ളം ഒഴിക്കണം അല്ലേ, ചെടി ഉണങ്ങാതിരിക്കണമെങ്കിൽ. അതുപോലെ തന്നെയാണ് ഡെയിലി നമ്മൾ എന്ത് ചെയ്യണം?
ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സേവനങ്ങൾ ചെയ്യണം. ഭക്തന്മാരുടെ അസോസിയേഷൻ, ഒരു ഭഗവത്ഗീത വായിക്കാനോ ഭാഗവതം കേൾക്കാനോ ഉള്ള ഒരു ഇത്, അപ്പൊ ഇത് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഭഗവാൻ തന്നെ അതിനുള്ള ഒരു സാഹചര്യം നമ്മൾക്ക് ഉണ്ടാക്കി തരും. അങ്ങനത്തെ ഒരു ഗ്രൂപ്പിൽ അപ്പൊ ഇന്നത്തെ കലിയുഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ചിട്ടാണ്. ഇപ്പൊ കൃഷ്ണനെയൊക്കെ നമ്മൾ സാന്ദീപന മുനിയുടെ അടുത്താണ് പോയി പഠിച്ചത് അല്ലെ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഗുരു ഉണ്ടാവും. അർജുനനൊക്കെ ദ്രോണാചാര്യരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഗുരു ഉണ്ട് പറഞ്ഞു കൊടുക്കാനായിട്ട്. പക്ഷെ നമ്മളൊക്കെ എന്ന് പറയുന്നത് അതിനാണ് ഈ ഇസ്കോൺ മാതിരിയുള്ള നമ്മളുടെ ആത്മീയ സംഘടനകൾ ഉള്ളത്. അപ്പൊ ഈ ഇസ്കോൺ എന്നുള്ള പറഞ്ഞ ഒരു സംഘടനയുടെ ത്രൂ ആണ് നമ്മൾ ഇത്രയും പേര് ഇരിക്കുന്നത് അല്ലെ. അതുപോലെ വേറെയും ഉണ്ടാവാം ഓരോ സമ്പ്രദായങ്ങൾ. നമ്മൾ 4 സമ്പ്രദായം പറഞ്ഞു അല്ലെ. സ്ത്രീ സമ്പ്രദായത്തിൽ ഉണ്ടാവാം, അങ്ങനെ പല മിഷൻസുകൾ ഉണ്ടല്ലോ, അതുമാതിരി ഉണ്ടാവാം. അപ്പൊ ഒരു സംഘത്തിൽ ഇരിക്കുമ്പോഴാണ് നമ്മളൊക്കെ കൂടുതൽ ഇത് ചെയ്യണം, മറ്റവരും ചെയ്യുന്നു ഞാനും ചെയ്യണം എന്നുള്ള ആഗ്രഹം വരിക. അപ്പൊ എന്തുണ്ടാവും? അപ്പൊ ഇത് എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ ആദ്യത്തെ എന്ന് പറയുന്നത് ശ്രദ്ധ എന്ന് പറയും, ഒരു ഫെയ്ത്ത്, നമ്മൾക്കൊരു വിശ്വാസം വരുന്നതാണ് ആ വിത്ത് മുളയ്ക്കുക എന്ന് പറയുന്നത്. പിന്നെ സാധുസംഘം. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു സംഘത്തില് അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ സഹായത്തോടു കൂടി ആരെങ്കിലും നമ്മളെ പഠിപ്പിക്കുന്നു ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതാണ് ഒരു സംഘം എന്ന് പറയുന്നത്, ഭക്തസംഘം എന്ന് പറയുന്നത്. അത് സാധുസംഘം എന്ന് പറയും. അത് കഴിഞ്ഞാൽ എന്താ വരിക? ഭജനക്രിയ എന്ന് പറയും. ഈ ഭജനക്രിയ എന്ന് പറയുന്ന ഘട്ടത്തിലാണ് നമ്മൾ ഇത് സ്ഥിരം നമ്മൾ ഹരേകൃഷ്ണൻ പറയാൻ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും? നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട തോന്നും. നമ്മൾക്ക് കുറേ നേരം TV കണ്ടിരുന്ന ആൾക്കാർ ഈ സീരിയലൊന്നും ഞാൻ കാണുന്നില്ല. അതേസമയം ഞാൻ കുറച്ച് ഭഗവാനെ കുറിച്ച് എനിക്ക് അറിയണം, പഠിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ വരാൻ തുടങ്ങും. അങ്ങനെ അതാണ് ആ ചെടിയുടെ വളർച്ച എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അനർത്ഥ നിവർത്തി എന്ന് വരും. അനർത്ഥ നിവർത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ തീരുമാനിക്കും, നമ്മൾക്ക് ഭൗതിക കാര്യങ്ങളല്ല വേണ്ടത്. നമുക്ക് ഈ ജന്മത്തിൽ നമ്മൾ ഈ ഭൗതിക സുഖങ്ങൾ അനുഭവിച്ച് എല്ലാം നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും വീണ്ടും നമ്മൾ ഈ ലോകത്ത് വന്ന് വീണ്ടും നമ്മൾ ബുദ്ധിമുട്ടണം. അത് വേണ്ട, എനിക്ക് ഭഗവത്ധാമത്തിലേക്കാണ് പോകേണ്ടത് എന്നുള്ള ഒരു തീരുമാനം നമ്മുടെ ഉള്ളിൽ വരും. അതാണ് അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വരുന്നത്? പിന്നെ കുറേശ്ശെയായിട്ട് നമ്മൾക്ക് ഇപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ജപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾക്ക് അത് നിർബന്ധപൂർവ്വമായിട്ടാണ് ഞാൻ എന്തായാലും ഇന്ന് ഒരു റൗണ്ട് ഞാൻ ജപിക്കണം എന്നുള്ളത് നമ്മളായിട്ട് മെനക്കെട്ടിരിക്കുക ചെയ്യാം. നമ്മൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നും ആവില്ല. പക്ഷെ അത് സ്ഥിരമായിട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ എനിക്ക് 2 തവണ ജപിക്കണം, 3 തവണ ജപിക്കണം, നമ്മൾക്ക് അങ്ങനെ തോന്നും. അങ്ങനെ 16 റൗണ്ട് ജപിക്കണം എന്നുള്ള ലെവലിൽ നമ്മൾ എത്തും. അപ്പൊ 16 തവണ റൗണ്ടൊക്കെ ജപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളതിനോട് നമുക്കൊരു ആഗ്രഹം വരും. ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ അയ്യോ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ള മാതിരത്തെ ഒരു അവസ്ഥയിൽ അത് രുചി നിഷ്ഠ വരും. ആദ്യം അത് റെഗുലറായിട്ട് ചെയ്യണം എന്ന് നമ്മൾക്ക് തോന്നും. അത് കഴിഞ്ഞിട്ട് അത് ചെയ്യാനായിട്ട് നമുക്ക് ആഗ്രഹം വരും. ഇപ്പൊ നമ്മള് സ്ഥിരമായിട്ട് സീരിയൽ കാണുന്ന ആൾക്കാർക്ക് അറിയാം, അതിന്റെ അടുത്ത പോർഷൻ കാണാനായിട്ട് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവൂലെ. അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ഉള്ളിൽ ഈ ഹരേകൃഷ്ണ മന്ത്രം ചെല്ലാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരും. അങ്ങനെ രുചി വന്ന് അവസാനം ഘട്ടമായി ആസക്തി, അത് ജപിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല. എന്തായാലും ഞാൻ 16 റൗണ്ട് ജപിച്ചാലേ ഉറങ്ങുള്ളൂ എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്താണ്. അപ്പൊ അങ്ങനെ അത് വലുതായി എന്താ പറയുന്നത്? നമ്മൾക്ക് ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടി എന്ത് ചെയ്യും? ഈ ഭൗതിക ലോകം ഇന്നലെ നമ്മൾ കാണിച്ചു തന്നൂല്ലേ, ഒരു 7 ലെയർ ഉണ്ട് അതിന്, നമ്മളെ പ്രപഞ്ചത്തിന്. അത് ഞാൻ പറഞ്ഞുല്ലോ. ആക്ച്വലി അതാണ് നമ്മളുടെ പഞ്ചഭൂതങ്ങളും മനസ്സും അഹങ്കാരം എന്ന് പറഞ്ഞില്ലേ. ആ തോടുകളെല്ലാം പൊട്ടിച്ച് നമ്മൾ എവിടേക്ക് പോണില്ല. നമ്മുടെ ഇവിടെ നിന്നുള്ള ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നമ്മളിൽ നിന്ന് പോകും. അതായത് നമ്മൾക്ക് അത്രയും മണത്തിനോടോ രുചിയോടോ ഒന്നും ആകർഷണം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. എന്ത് കിട്ടി കഴിഞ്ഞാലും നമ്മൾ കഴിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ പോകും. അതിനോടൊന്നും ആഗ്രഹമില്ല, അതൊരു ലെവലിലേക്ക് നമ്മൾ പോകും ഇത്ര. എന്നിട്ട് അപ്പൊ ഈ 7 തോടുകൾ കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാ പോകുന്നത്? ആത്മീയ ആകാശത്തേക്ക് പോകും. ആത്മീയ ആകാശത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്താ ഉള്ളത്? ഗോലോക വൃന്ദാവനം ഉണ്ട് അല്ലെ. അപ്പൊ അതാണ് ആ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. എന്താണ്? നമ്മൾ പ്രേമഭക്തിയിലേക്ക് എത്തും. ആദ്യം ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ ഉള്ളിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ കണ്ണടച്ചാൽ ഇരുട്ട് മാത്രമേ കാണൂ, വേറെ ഒന്നും നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ ആ ലെവൽ എത്തുമ്പോൾ നമ്മൾ കണ്ണടച്ചാലേ ഭഗവാൻ നമ്മുടെ ഉള്ളിലായിട്ട് നമ്മൾക്ക് പ്രത്യക്ഷമായിട്ട് നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അതും കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഭജനക്രിയ അല്ല നമ്മളിങ്ങനെ നാമം ചൊല്ലുന്നത് അതെല്ലാം തുടർന്നു കൊണ്ടിരുന്ന് കഴിയുമ്പോൾ ഭഗവാനോട് പ്രേമം വരും. കാരണം ഭഗവാൻ നമ്മളെ ഏറ്റെടുക്കും ഭഗവാന്റെ ഹൃദയത്തിലേക്ക്. പിന്നെ നമ്മൾക്ക് ഏത് ദുഃഖങ്ങളും ഇല്ല, ഇതുമില്ല. നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാനാണ് ഏറ്റെടുത്ത് നടത്തി തരിക. അതായത് ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു കാർ ഡ്രൈവർ കാറിൽ നമ്മൾ കയറിയിരുന്നു കഴിഞ്ഞാല് നമ്മൾ എവിടേക്കാ പോണേന്നുള്ളത് അയാളോട് പറഞ്ഞു അയാൾ എത്തിക്കും അല്ലെ. പിന്നെ നമ്മൾ എവിടേക്കാ പോണേന്നൊന്നും ആലോചിക്കേണ്ട. കാറ് റൈറ്റിലേക്ക് പോകണോ ലെഫ്റ്റിലേക്ക് തിരിയണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് ആയിട്ട് അവിടെ എത്തിക്കും. നമുക്ക് അറിയാം, എക്സ്പേർട്ട് ആണ്. അതുപോലെയാണ് ഭഗവാൻ. നമ്മളുടെ സേവനങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടിരുന്നാല് ഭഗവാൻ പിന്നെ നമ്മളുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഭഗവാൻ എത്തിക്കും. ഇപ്പൊ ഓരോരുത്തർ ഈ പ്രഭാതയുടെ ഒക്കെ കഥയിൽ നോക്കി കഴിഞ്ഞാൽ ഓരോ സമയത്ത് സ്വപ്നത്തിൽ വന്നിട്ട് ഇന്നതുമാതിരിയാണ് ചെയ്യേണ്ടത്, ഇന്നതാണ് ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. ആ ലെവലിലേക്ക് നമ്മൾ എത്തും.
അപ്പൊ അതിന് നമ്മൾ ഇവിടുന്ന് പോയി ഭഗവാന്റെ അടുത്തേക്ക് നടന്ന് അങ്ങനെ ഇതായിട്ട് പോകുമൊന്നും വേണ്ട. പക്ഷെ ഈ യോഗശക്തിയിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണ് പോകുന്നത്. ബ്രഹ്മരന്ധ്രത്തിൽ കൂടി ആ ജീവനെ പുറത്തെടുത്ത് കഴിഞ്ഞിട്ട് അവരായിട്ട് ക്രോസ് ചെയ്ത് പോവാണ്. അത് എത്ര കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ ഒരു ഈ ഭൗതിക ആഗ്രഹങ്ങളില് ഭൗതികമായ ഏത് ആഗ്രഹങ്ങളും ഇല്ലാണ്ട് ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ചൈതന്യ മഹാപ്രഭുക്ക് അതിന്റെ ഒരു ഉദാഹരണമാണ്. അപ്പൊ എന്താ പറയുന്നത്, പരമവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളവും ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പദാരവിധങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അവസാനം അത് എവിടെ എത്തും? ഭഗവാന്റെ പാദങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അതാണ് ഡെസ്റ്റിനേഷൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭഗവാൻ നോക്കിയോളും, നമ്മൾ പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശ്രവണ കീർത്തനങ്ങളാകുന്ന ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ആത്മീയ ലോകത്തിൽ എത്തി എന്ന് പറഞ്ഞിട്ട് അല്ല, നമ്മൾക്ക് ഇപ്പൊ ഭഗവാനെ കണ്ണടച്ചാൽ ഭഗവാനെ കാണാൻ സാധിക്കുന്ന ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന നമ്മൾ തുടർന്നുകൊണ്ടിരിക്കണം. ഭക്തിയുത സേവനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കണം. അതൊരു നിരന്തര പ്രോസസ്സാണ്. ഇതാണ് ഇവിടെ പറയുന്നത്. ഇതാണ് നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾക്ക് ഭക്തിയുത സേവനത്തിൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അപ്പൊ ഇതിന് ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ വേണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട്. അതുപോലെ ഇത്രയും വലിയ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇത്രയും നല്ല സൗകര്യത്തിൽ ഇരുന്നിട്ടാണ് ഇത് ചെയ്യണം എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ഇതൊന്നും ഭഗവാൻ പറയുന്നില്ല. നമ്മൾ അടുത്തിരുന്ന് ജപിച്ച് മനസ്സുകൊണ്ട് ഭഗവാനെ ആരാധിച്ച് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. അപ്പൊ ഇതിൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ് പറഞ്ഞു തന്നത്. അതാണ് നമ്മുടെ അഭിധേയ എന്ന് പറയുന്നത്. ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് എങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്താം. എന്നിട്ട് അപ്പൊ എന്താ നമ്മൾക്ക് കിട്ടുന്നത്? ഇനി അതിന്റെ പ്രയോജനം എന്താണ്? 2-3 കാര്യങ്ങളാണ്: സംബന്ധ, അഭിധേയ, പ്രയോജന. അതിൽ പ്രയോജനം എന്ന് പറയുന്നത് നമ്മൾക്ക് അതുകൊണ്ട് എന്ത് ബെനിഫിറ്റ് ആണ് കിട്ടണത്? എന്ത് ബെനിഫിറ്റാണ് കിട്ടുന്നത്? കൃഷ്ണപ്രേമം. ഭഗവാന് നമ്മളോട് പ്രേമം വരും. നമ്മൾ ഭഗവാനെ പ്രേമിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഭഗവാന് നമ്മളോട് പ്രേമം വരും എന്നാണ് പറയുന്നത്. ഭഗവാനെ നമ്മൾ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്താ? ഭഗവാൻ നേരെ മടിയിൽ കയറ്റിയിരുത്തും അല്ലെ? ഭഗവാൻ നമ്മൾക്ക് എല്ലാം വേണ്ടത് തരും. അങ്ങനെയല്ലേ? കുട്ടിയെ ഇഷ്ടമുള്ള കുട്ടിയെ നമ്മൾ മടിയിൽ വെച്ച് കൊഞ്ചിക്കില്ലേ? അതുപോലെയാണ് പിന്നെ നമ്മളുടെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര സുഖമാണ് അല്ലേ? പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ എന്താണ്? ദദാമി ബുദ്ധിയോഗം തം. അപ്പൊ ഭഗവാൻ എല്ലാ കാര്യങ്ങളും നോക്കും. ഭഗവാൻ എങ്ങനെയാണ് പൂജിക്കേണ്ടത് അല്ലെ? ഓരോ കാര്യങ്ങളും ഭഗവാൻ നമുക്ക് നിർദ്ദേശം തരാൻ തുടങ്ങും. ഇപ്പൊ നമ്മൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പൊ ഹരേകൃഷ്ണ മന്ത്രം ഓരോ റൗണ്ടൊക്കെ ഇപ്പൊ ജപിക്കാൻ തുടങ്ങണേ ഉള്ളൂ അല്ലേ? അത് പ്രാക്ടീസ് ചെയ്യണം. അത് പ്രാക്ടീസ് ചെയ്യുന്നതോടാണ് നമ്മൾക്ക് മനസ്സിലാവും. നമ്മൾക്ക് ചില സമയത്തുണ്ടല്ലോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അയ്യോ ഇനി അടുത്ത നിമിഷം എന്താണ് നടക്കാന്ന് ഇല്ല എന്നുള്ള കഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അത് നാമം ജപിക്കുന്ന ആൾക്കാരായാലും വരും, നാമം ജപിക്കാത്ത ആൾക്കാരാണെങ്കിലും വരും. അപ്പൊ നാമം ജപിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും അതിനൊരു സൊല്യൂഷൻ ഭഗവാൻ തരും. ഇതിങ്ങനെയല്ല, ഇതങ്ങനെയല്ല എന്ന്. അത് 100% ഇപ്പോ നമ്മളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ പറയാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതിനെ സർവൈവ് ചെയ്യാൻ തോന്നുന്ന സന്ദർഭങ്ങളിൽ പോലും അത് വളരെ ഈസി ആയിട്ട് തരണം ചെയ്യാനായിട്ട് ഒരു മാർഗങ്ങൾ ഭഗവാൻ നമ്മുടെ മുമ്പിൽ നിരത്തി തരും. അപ്പൊ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുക. അപ്പൊ എന്ത് ചെയ്യും? അതിനുള്ള ബുദ്ധി ഭഗവാൻ തരും. ദദാമി ബുദ്ധിയോഗം തം. അതിനുള്ള ബുദ്ധിയും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങൾ ഭഗവാൻ തന്നെ നമ്മൾക്ക് തരും. അത് ചിലപ്പോൾ ഭഗവാനിൽ ത്രൂ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരിൽ കൂടെ ആയിരിക്കാം അതിനുള്ള സൊല്യൂഷൻ നമുക്ക് തരുന്നത്. പക്ഷെ ഭഗവാൻ ഒരാളെ നമ്മളുടെ അടുത്തേക്ക് തരും അതിനുള്ള സൊല്യൂഷൻ എന്താണ് എന്നുള്ളത്. അപ്പൊ ഇതാണ് പ്രയോജനം. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവുണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടവനാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അതാ പറയുന്നത്, ഈ സേവനങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണ് അല്ലെ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മൾ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യുന്നത്? നമ്മൾക്ക് ഒരു ഗുരു, ചിലപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളിൽ എന്ന് പറയുന്ന ഒരു ഗുരുവിനെ സ്വീകരിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കില്ല. ചിലപ്പോൾ ഈ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത് നമ്മൾ മാത്രമായിരിക്കും. നമ്മുടെ വീട്ടിൽ ബാക്കിയുള്ള ആർക്കും അതിനോട് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾക്ക് നിർദ്ദേശം തരും. നീ ഇങ്ങനെ ചെയ്യ്, നീ അങ്ങനെ ചെയ്യ് എന്നുള്ളത് ആ നിർദ്ദേശങ്ങൾ ഭഗവാൻ തന്നെ തരും. അന്തര്യാമി എന്ന് പറഞ്ഞ മനസാക്ഷിയിൽ ആയിട്ട് നമ്മൾക്ക് നിർദ്ദേശങ്ങൾ തരും എന്നാണ് പറയുന്നത്. അത്രയും ഇഷ്ടമാണ്. ഭഗവാൻ എന്താ വേണ്ടത്? എങ്ങനെയെങ്കിലും ഇത്ര കാലമായി ഇവരൊക്കെ ഭൗതിക ലോകത്തിൽ ബുദ്ധിമുട്ടുന്നു, എങ്ങനെയെങ്കിലും ഇവരൊക്കെ എന്റെ അടുത്തേക്ക് വരട്ടെ, എന്റെ ധാമത്തിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ട എല്ലാ പ്രവർത്തനങ്ങളും എന്ത് ചെയ്യും? ഭഗവാൻ ചെയ്യും. പക്ഷെ അതിനുവേണ്ടി ഒരു സ്റ്റെപ്പ് നമ്മൾ എടുത്തു വെക്കണം അല്ലെ? അത് നമ്മൾ തുടങ്ങി കൊടുക്കണം, എന്നാലല്ലേ ഭഗവാൻ നമ്മളെ വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത.
ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അത് ഭഗവാന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അത് പ്രേമപൂർവ്വമായിരിക്കുകയും വേണം. അത് എന്തോ ഞാൻ ചെയ്യണല്ലോ എന്ന് വിചാരിച്ച് ചെയ്യല. അപ്പൊ തുടക്കത്തിലൊക്കെ അങ്ങനെയായിരിക്കും ചെയ്യാട്ടോ ഈ നാമം ചെല്ലണതൊക്കെ. അത് കുഴപ്പമില്ല. അത് സ്ലോലി നമ്മൾക്ക് അതിനോട് ഇൻട്രസ്റ്റ് വന്നിട്ട് ഭഗവാൻ തന്നെ അതിനുള്ള ബുദ്ധി തരും. അപ്പൊ അത് പ്രേമപൂർവ്വം ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ ചെയ്യണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവകമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ ഇതില് എന്താ പറയുന്നത്, ഇതിന് ബുദ്ധി നമ്മൾക്ക് എന്താ ചെയ്യണമെന്നുള്ള ബുദ്ധിയൊന്നും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. എല്ലാവരും ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരാവണമെന്നില്ലല്ലോ. അപ്പൊ പക്ഷെ എന്താ ചെയ്താൽ മതി, ഭക്തിപൂർവ്വമായിട്ട് ഭഗവത് സേവനം നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, എനിക്ക് ഇന്നത് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഭഗവാൻ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അത് ഭഗവാൻ കണ്ടോളും. അതിന് ഒരു ഉദാഹരണം ഉണ്ട്. രാമാനുജരുടെ ശിഷ്യനായ കുറെ ശിഷ്യന്മാരുണ്ടായിരുന്നു രാമാനുജർക്ക് കേട്ടോ. അപ്പം അതില് ഒരാൾ, അപ്പൊ രാമാനുജര് പറയും ഭഗവത്ഗീത വാങ്ങണം, ഭഗവത്ഗീത വായിക്കാൻ തുടങ്ങണം, അതാണ് ഭഗവാനിലേക്ക് പോകാനുള്ള മാർഗം എന്ന് ഉപദേശിക്കുകയാണ് രാമാനുജര്. അപ്പോ ഒരു ദിവസം ഇങ്ങനെ ശിഷ്യന്മാരൊക്കെ കൂടിയിട്ട് രാമാനുജർക്ക് നടന്നു വരുമ്പോൾ അതിൽ ഒരാളാണ് ഒരു ശിഷ്യൻ. അയാൾ ഒന്നും പഠിച്ചിട്ടില്ല, അയാൾക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല കേട്ടോ. അയാളുടെ ഭഗവത്ഗീത ബുക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട്, അത് ബുക്ക് തിരിച്ചാണ് പിടിച്ചിട്ടുള്ളത്, ഭഗവത്ഗീത ബുക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂടെയുള്ള ശിഷ്യന്മാർക്കൊക്കെ അല്ലെങ്കിൽ പുച്ഛാണ്, കാരണം ഇയാൾ പഠിച്ചിട്ടില്ല, ഒന്നും അറിയില്ല, എന്തിനാണാവോ ഈ രാമാനുജരുടെ ഇതിൽ വന്നിരിക്കുന്നത്, ഈ സംസ്കൃതം കാര്യങ്ങളോ ഭഗവാനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ഇയാൾക്ക് മനസ്സിലാവോ എന്ന് പറഞ്ഞൊരു പുച്ഛുണ്ട് കൂടെയുള്ള ശിഷ്യന്മാർക്കൊക്കെ കേട്ടോ. അപ്പൊ എന്നിട്ട് അവര് പറയും, രാമാനുജർക്ക് കാണിച്ചു കൊടുക്കും, നോക്കൂ അയാൾ എന്താ ചെയ്യണേ നോക്കൂ, അയാള് പുസ്തകം തിരിച്ചു വെച്ചിട്ടാ വായിക്കണേ, അയാൾക്ക് വായിക്കാനോ അറിയില്ല, ഒന്നുമില്ല, പിന്നെ ഈ ഭഗവത്ഗീത വായിച്ചിട്ട് അയാൾ ഇരിക്കണേ. പക്ഷെ നോക്കിക്കഴിഞ്ഞാൽ രാമാനുജര് നോക്കുമ്പോ അയാൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ണീരിങ്ങനെ ധാരധാരിയായിട്ട് കണ്ണീര് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ രാമാനുജർ ചോദിക്കും, ഓക്കെ നീ എന്തിനാ കരയുന്നത്, നിന്റെ കയ്യിൽ ഭഗവത്ഗീത ബുക്ക് ഉണ്ടല്ലോ, നീ തിരിച്ചാണ് പിടിച്ചിരിക്കുന്നത്, നിനക്കത് വായിക്കാൻ സാധിക്കൂ എന്ന് ചോദിക്കുമ്പോ അയാൾ പറയും, എനിക്ക് ഭഗവത്ഗീത വായിക്കാനൊന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഗുരു പറഞ്ഞില്ലേ ഭഗവത്ഗീത വാങ്ങണം വായിക്കണം എന്ന്, അപ്പൊ ഞാൻ ഈ ഭഗവത്ഗീത പുസ്തകം എടുത്ത് പിടിച്ചേക്കാണ്. പക്ഷെ ഇതിന്റെ മുമ്പിലത്തെ ആ ചട്ട കാണുമ്പോ, അതിന്റെ ചട്ട കാണുമ്പോ അതില് ഭഗവാൻ എന്താണ് തേരാളിയായിട്ട് നിൽക്കുകയാണ്. അർജുനന്റെ തേരാളിയായിട്ട് ഭഗവാനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ സർവ്വലോകങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ള ആ ഭഗവാൻ പറഞ്ഞു, അർജുനന്റെ തേരാളിയായിട്ട് തേരോടിക്കുന്ന ഒരാളായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ ഭഗവാന്റെ കാരുണ്യം എന്താണ്, ഭഗവാൻ എങ്ങനെയാണ് ഇത്രയും കാരുണ്യം ഉണ്ടാവാൻ പറ്റുന്നത്? ഒന്നും പഠിക്കാത്ത ഒന്നും ചെയ്യാത്ത ആൾക്കാർ, ഈ ഭൗതികതയിൽ മുഴുകിയ ആൾക്കാരെയൊക്കെ ഭഗവാൻ എങ്ങനെയാണ് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുള്ളത് എന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് സഹിക്കണില്ല. ആ കാരുണ്യ ആലോചന എനിക്ക് ആനന്ദ കണ്ണീരാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. അത് കേൾക്കുമ്പോഴാണ് രാമാനുജര് മറ്റേ ശിഷ്യരോട് പറയും, ഞാൻ ഇത്ര നാൾ എന്താണോ പറഞ്ഞത് അത് മനസ്സിലാക്കിയിട്ടുള്ളത് ഇയാൾക്ക് മാത്രമാണ്, നിങ്ങൾക്കല്ല. അയാളാണ് ഭഗവാന്റെ ഉത്തമനായിട്ടുള്ള ഭക്തൻ എന്ന് പറയാണ്. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഒരു യോഗ്യതയും ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളുടെ പ്രയത്നം മാത്രമാണ് വേണ്ടത്. തേഷാമേവാനുകമ്പാർത്ത മഹാമജ്ഞാന അജം തമഹ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ എന്താണ്, അങ്ങനത്തെ ഭക്തന്മാരുടെ ഉള്ളില് ഭഗവാൻ തന്നെ വരും. ഭഗവാൻ തന്നെ നമ്മളുടെ ഉള്ളിലത്തെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാണ്ടാക്കും. നമ്മളുടെ ഉള്ളിലത്തെ ഇരുട്ട്, തമസ് എന്ന് പറയുന്നത്, ഇരുട്ട് എന്ന് പറയുന്നത് എന്താണ്, ഭൗതിക ആഗ്രഹങ്ങൾ, ഭൗതികതയിൽ മുഴുകുക, എന്താണ് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫിനെ നമ്മൾ ഹോമിക്കുക എന്ന് പറയില്ലേ, അത് ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇതിൽ നിന്നെല്ലാം വിരക്തി നിനക്ക് വരണം എന്നുള്ള മാതിരി ഓരോന്നും ഭഗവാൻ നീക്കി കൊടുക്കും. ഇവിടെ ഇതാ കണ്ടില്ലേ, എന്താണ് സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന്റെ തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. പരീക്ഷിത് മഹാരാജാവിന് എന്താണ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ സ്റ്റോറിയാണല്ലേ, ദാഹിച്ചിട്ടാണ് വന്നത്. പക്ഷെ ആ ഭാഗവതം ആരാണ്, സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തു കഴിയുമ്പോ എന്താ ഉണ്ടാവുന്നത്, ആ മനസ്സിൽ നിന്ന് അജ്ഞാനം മുഴുവൻ മാറുകയാണ്. അത് പക്ഷേ പരീക്ഷിത് മഹാരാജാവ് ശരിക്കും ആർക്ക് വേണ്ടിയിട്ടാണ് ചോദിച്ചത്, നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. പരീക്ഷിത് മഹാരാജാവിന് എന്താണ് ഭഗവത്ജ്ഞാനം കിട്ടിയാൽ മതിയായിരുന്നു ഒരാൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ആ ഒരാൾക്ക് വേണ്ടിയിട്ടാണോ പരീക്ഷിത് മഹാരാജാവ് കേട്ടത്? ഇല്ല, ഭാഗവതം നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടത് അല്ലെ. ആ ഭാഗവത ജ്ഞാനം, ഭഗവത്ഗീത ജ്ഞാനം എന്നെല്ലാം പറയുന്നത് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ളതാണ്. അപ്പൊ എന്താണ്, ഭഗവാൻ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് ആ ഇരുട്ടിനെ മാറ്റിത്തരും. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇത് നമ്മൾ പലതവണ പറഞ്ഞു അല്ലെ. സുദാമാവിന് ആഗ്രഹത്തോടു കൂടിയല്ല എന്താണ് ഫ്രൂട്ട്സ് വിൽക്കുന്നത് പഴക്കാരി അമ്മയ്ക്ക് എന്താണ്
അവര് ചോദിച്ചോ ഭഗവാനോട് എന്തെങ്കിലും? ഒന്നും ചോദിച്ചില്ല അല്ലേ? ഭഗവാന് ഭക്തിയോട് കൂടി അത് കൊടുത്തിട്ട് പോയി, അത്രയേ അവർ ചെയ്തിട്ടുള്ളൂ. ഇതും അവർ അറിഞ്ഞിട്ടല്ല ചെയ്തത്, കുട്ടിയോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തതാണ്. എന്നിട്ട് പോലും ഭഗവാൻ ഭൗതിക കാര്യങ്ങളൊക്കെ അവർ നടത്തി കൊടുത്തു അല്ലേ? അതുപോലെ എന്താണ്, ഗജേന്ദ്രന് വന്നു കഴിഞ്ഞിട്ട് താമരപ്പൂ കൊണ്ടുവന്നിട്ടപ്പോഴേക്കും ആ മുതലയുടെ കാലം വന്ന് രക്ഷപ്പെടുത്തിയില്ലേ? അപ്പൊ എന്താണ്, അപ്പൊ നമ്മളുടെ ഭൗതിക കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ഓവറായിട്ട് ഉത്കണ്ഠ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നാളെ എന്താണ് നടക്കാൻ പോണെന്ന് നമ്മൾക്ക് അറിയില്ല, അടുത്ത നിമിഷം എന്താണ് നടക്കാൻ പോണെന്ന് നമ്മൾക്ക് അറിയില്ല, ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് എന്ത് സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാലും, എത്ര ക്രിട്ടിക്കൽ ആയിട്ടുള്ള അവസ്ഥകളാണെന്നുണ്ടെങ്കിലും അതിനെ നേരിടാനുള്ള ബുദ്ധി ഭഗവാൻ തരും, ഭഗവാൻ അതിന്റെ അനുഗ്രഹം തരും. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ വേറെ പ്രത്യേകിച്ച് പ്രയത്നിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം മുക്തനാകുന്നു. അപ്പൊ ഈ ഭൗതിക പ്രയത്നം, ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോ നമ്മള് 12th പഠിക്കുന്ന ഒരു കുട്ടി എന്താണ്, മെഡിക്കൽ എൻട്രൻസിന് പഠിക്കണം, എഴുതണം, പാസ്സാവണം, MBBS കിട്ടണം, ഒരു ഡോക്ടർ ആവണം എന്നുള്ളതാണ് ആഗ്രഹം എന്ന് വെച്ചോളൂ. അപ്പൊ നമ്മൾ അന്നന്ന് എടുക്കുന്ന ആ പോർഷൻ ആ കുട്ടി മര്യാദയ്ക്ക് പഠിച്ച് എല്ലാ കാര്യങ്ങളും ഇതായിട്ട് ചെയ്തു കഴിഞ്ഞാല് പിന്നെ ആ പരീക്ഷ പാസ്സാവാനായിട്ട് എക്സ്ട്രാ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് വേറെ പ്രയത്നങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ? ആ പരീക്ഷ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എൻട്രൻസ് കിട്ടും, ഉറപ്പല്ലേ? വേറെ അതായത് ആ എൻട്രൻസ് പാസ്സായി കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഡോക്ടർ ആവാനായിട്ട് സാധിക്കും. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് മര്യാദയ്ക്ക് പഠിക്കണം. അപ്പോൾ പഠിച്ച് ആ ലെവലിൽ നമ്മൾ കവർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവസാന നിമിഷത്തിൽ വന്നു കഴിഞ്ഞാൽ വേറൊരു എക്സ്ട്രാ കോഴ്സ് എടുത്ത് പഠിക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ ആരാണ് നോക്കുന്നത്? ഭഗവാനാണ് നോക്കുന്നത്. ഭഗവാൻ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതായിട്ട്. അപ്പൊ ഇത് ശരിക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ബട്ട് എന്തായാലും നമ്മൾ എന്താ പറയുന്നുണ്ടെങ്കിൽ ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു വീട് വെക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ ഞാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതിന് പൈസ ഉണ്ടാക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനോ ഭഗവാന്റെ നാമം ചെല്ലാനോ അതുപോലെ തന്നെ അമ്പലത്തിൽ പോകാനോ ഒന്നിനും എനിക്ക് സമയമില്ല എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ ആ സാഹചര്യം നമ്മൾക്ക് വന്നു എന്ന് വരില്ല. അതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ആ പൈസ അങ്ങനെ ചെലവായി പോയി. നമ്മൾ ചേർക്കുന്ന പൈസകളൊക്കെ എങ്ങനെ ചെലവാണെങ്കിൽ നമുക്ക് അറിയണ്ടാവില്ല, അങ്ങനെ ചെയ്തു പോകും ചില സമയത്ത്. പക്ഷേ ഇത് ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മളെല്ലാം ചെയ്തു കഴിഞ്ഞാല്, അപ്പൊ പറഞ്ഞു നമ്മൾ ജോലിക്ക് പോകണ്ടെന്നല്ല പറയുന്നത്, ജോലിക്ക് പോകുന്നതോടൊപ്പം മിനിമം ലെവലിൽ നമ്മൾക്ക് എത്രത്തോളം ഭഗവാനെ സേവിക്കാൻ പറ്റുമോ, ഭഗവാന്റെ നാമങ്ങൾ ചെല്ലാൻ സാധിക്കുമോ, അത് നമ്മൾ ചെയ്തിട്ട് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് അതിനുള്ള ഒരു വീട് വേണമെന്നുള്ളതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ തന്നെ ഒരുക്കി തരും. അതാണ് സുധാമാവിനൊക്കെ നമ്മൾ പഠിക്കുന്നത്. സുധാമാവ് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേക എഫേർട്ട് ചെയ്തു? ഇല്ല, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അത് ലഭിച്ചത് അല്ലെ? അപ്പൊ നമ്മൾക്ക് ഓരോ പൈസ നമ്മുടെ കയ്യിൽ വരണമെന്നുണ്ടാണെങ്കിലും ഏതോ സൗകര്യങ്ങൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ പെർമിഷനോട് കൂടി മാത്രമാണ് വരുള്ളൂ എന്ന് മനസ്സിലാക്കണം. ആദ്യം ഭഗവാന്റെ പ്രീതി ഉണ്ടെങ്കിലാണ് നമുക്ക് അത് ലഭിക്കുള്ളൂ. ഇപ്പൊ ഓരോരുത്തർക്കും അത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അത് നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ ഇപ്പൊ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടല്ല നിങ്ങൾക്ക് കിട്ടിയെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ കൂടി അത് കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്ത പുണ്യത്തിന്റെ ഫലങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അത് ഭഗവാന്റെ അനുഗ്രഹങ്ങളാണെന്ന് മനസ്സിലാക്കുക. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും ആഹുസ്ത്വാം ഋഷയ സർവേ ദേവർഷിർനാരദസ്തദാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ പ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും നീ പറയുന്നു. അപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഇപ്പൊ എന്താ പറയുന്നത്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. ഇനി നമ്മൾക്ക് എന്താ പറയുന്നുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞു ഞാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്നുള്ളത്. ഇനി റെഫറൻസ് പറയാണ്. വേദങ്ങളൊക്കെ ഉണ്ട് അല്ലെ? നമ്മളുടെ വേദങ്ങളില് ആരാണ്? സനാതനനും അഭൗതികനും ദേവർഷിയായ നാരദർ പറയുന്നുണ്ട് എന്തെന്ന്? ഭഗവാനാണ് എല്ലാം, ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്ന് പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. അതുപോലെ അസിതൻ. അപ്പൊ ഇവരെല്ലാരും പ്രമാണിമാരായിട്ടുള്ള ആൾക്കാരാണ്. എന്താണ് ഇപ്പൊ ഈ കൃഷ്ണനായിട്ട് വന്നത് ഒരു മനുഷ്യാവതാരമാണെന്ന് തെറ്റിദ്ധരിക്കുന്നവർക്ക് പോലും അതല്ല എന്നുള്ളത് ആരൊക്കെ പറയുന്നുണ്ട്?
അതിനു മുമ്പുണ്ടായിരുന്ന മുനിവര്യന്മാരായിട്ടുള്ള ആരൊക്കെ പറയുന്നുണ്ട്? ദേവലൻ, വ്യാസൻ, എല്ലാവരും പറയുന്നുണ്ട് അല്ലെ, ഇത് ഭഗവാനാണെന്ന് ഊന്നി പറയുന്നു. അത് അവരെങ്കിലും നമ്മൾക്ക് വിശ്വസിക്കാം എന്ന് പറയാണ്. കാരണം അവര് നമ്മളുടെ മാതിരി ജീവിച്ചു മരിച്ച ആൾക്കാരാണ്, അവരാണ് പറഞ്ഞിട്ടുള്ളത് നമ്മളോട്. അപ്പൊ അവരെ നമ്മൾക്ക് വിശ്വസിക്കാം അല്ലേ? വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അത് അങ്ങയുടെ എന്താണ് ഭഗവാന്റെ വാക്കുകൾ അമൃതം മാറിയാണ്. അപ്പൊ കേട്ടിട്ട് മതി വരണില്ല എന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? വീണ്ടും ഇനിയും കുറച്ചും കൂടി എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയാണ് അർജുനൻ ഇവിടെ. ഇപ്പൊ ഭഗവാന്റെ കഥകൾ നമുക്ക് എത്ര കേട്ടാലും മതി വരില്ല. അതാണ് അതീന്ദ്രിയാണ് അല്ലെ, നമ്മുടെ ഭൗതികതയിലുള്ളതല്ല ഭഗവാന്റെ കാര്യങ്ങളെല്ലാം. അതുകൊണ്ടാണ് അത് നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാനായിട്ട് ആഗ്രഹം തോന്നുന്നത്. ഇപ്പൊ യശോദാമ ഉരലിൽ കെട്ടിയുടെ കഥയൊക്കെ നമ്മൾ എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ല അല്ലെ ഭഗവാനെ, ഓരോ തവണ കേട്ടാലും. അത് എന്തുകൊണ്ടാണ്? അത് അതീന്ദ്രിയ ലീലകളാണ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് മടുപ്പ് വരും. അപ്പൊ ശ്രീ ഭഗവാൻ ഉവാച സന്തതേ കഥയിഷ്യാമി ദിവ്യാഖ്യാത്മ വിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റിയിട്ട്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കുറെ വിഭൂതികളെ കുറിച്ച് മാത്രം ഞാൻ പറയാം. കാരണം എന്താണ്? എന്റെ വിഭൂതികൾ എന്ന് പറയുന്നത്, എന്റെ സവിശേഷ ഗുണങ്ങൾ എന്ന് പറയുന്നത് അനാദിയാണ്, അന്തമില്ലാത്തതാണ് എന്നുള്ളതാണ്. അഹമാത്മാഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിഷ്ട മദ്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ആദ്യം ഇതെല്ലാം നമ്മൾ പഠിച്ചു തന്നെ വീണ്ടും ഒരു റിപ്പീറ്റേഷൻ ആണ് കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞത്? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഞാനാണുള്ളത്. അതുപോലെ അവരുടെ തുടക്കം, ഈ സൃഷ്ടി ഞാനാണ് നടത്തുന്നത്. മദ്യം എന്ന് പറയുന്നത് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മളെ ബ്രഹ്മ വിഷ്ണു ശിവ എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ അതിൽ ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തിയത്. ആരാണ് അത് നിലനിർത്തുന്നത്? വിഷ്ണു രൂപമാണ്. അതുപോലെ തന്നെ അതിന്റെ നാശം നടത്തുന്നത് ആരാണ്? ശിവദേവനാണ്. ഇത് മൂന്നും ഭഗവാന്റെ രൂപങ്ങളാണ്. അപ്പൊ ഇത് എല്ലാമേ എന്നിൽ നിന്നാണ് വരുന്നത്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഇതിലൊന്നും പറയാനില്ല, വായിച്ചു പോകാനേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇതിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. അത് ഇപ്പൊ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ആരാണ് ഭഗവാൻ ചോദിച്ചാൽ വിഷ്ണുവാണ്. അങ്ങനെ വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും. ഇന്ദ്രിയങ്ങളിൽ എന്താണെന്ന് പറയുന്നത്? മനസ്സാണ്. കാരണം മനസ്സിന്റെ ഉള്ളിലാണ് നമ്മൾ എല്ലാ ആഗ്രഹങ്ങളും വരുന്നത് അല്ലെ. ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ്, അവബോധവുമാണ് ഞാൻ. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. രുദ്രന്മാരിൽ ആരാണ് ഭഗവാൻ? നോക്കിക്കോളൂ, ശിവനാണ്. യക്ഷരാക്ഷസരിൽ കുബേരൻ, വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ്. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രം ഞാൻ തന്നെ. സമുദ്രത്തിന് അന്തമില്ല എന്നാണ് നമ്മൾക്ക് തോന്നുന്നത് അല്ലെ. ഇനി മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം. ഓംകാരത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത്. അപ്പൊ എല്ലാ വേദങ്ങളും സ്റ്റാർട്ട് ആവുന്നത് ഓംകാരത്തിൽ നിന്നാണ്. അത് അതീന്ദ്രിയ സ്വരമാണ്. ഈ ഓം എന്നുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അശുദ്ധികൾ മാറും എന്നുള്ളത് നമ്മൾ പറയും. അപ്പൊ നമ്മൾക്ക് ഹരേകൃഷ്ണ മന്ത്രം നമ്മൾക്ക് തന്നിട്ടത് എന്തുകൊണ്ടാണ്? നമ്മൾ ശുദ്ധമായിട്ട് ഇരുന്ന് ജപിക്കുക എന്നുള്ളത് കലിയുഗത്തിലെ ഇതല്ല. എല്ലാവരും ശുദ്ധരല്ല, എല്ലാവരും ശൂദ്ര മനോഭാവമാണുള്ളത്. അതുകൊണ്ടാണ് ഹരേകൃഷ്ണ മന്ത്രം നമ്മൾക്ക് തന്നിട്ടുള്ളത് ജപിക്കാനായിട്ട്. ഇനി മഹർഷികളിൽ ഭൃഗുവും. ഇനി പിന്നെ തിരുനാമജപം, യജ്ഞങ്ങളിൽ തിരുനാമജപം, അതാണ് ഹരേകൃഷ്ണ മന്ത്രം. സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഹിമാലയമാണ് ഏറ്റവും വലിയ പർവ്വതം എന്ന് പറയും അല്ലെ. അതുപോലെ മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേക മക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയക. ഇത് വീണ്ടും എടുത്തു പറഞ്ഞേക്കാണ്. യജ്ഞങ്ങളിൽ തിരുനാമജപമാണ്, സ്ഥാവരങ്ങളിൽ ഹിമാലയമാണ്. വൃക്ഷങ്ങളിൽ അശ്വത്വവും, അശ്വത്വം എന്ന് പറയുന്നത് ആൽമരാട്ടോ. ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അശ്വങ്ങളിൽ വെച്ച് ഉച്ചൈസ്രവസ്, ഇത് ആ സമുദ്രമന്ഥനം നടത്തുമ്പോൾ അതിൽ നിന്ന് പുറത്തു വരുന്നതാണ് കേട്ടോ. ഉച്ചൈസ്രവസ് ഒക്കെ അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര. അതുപോലെ ഇന്ദ്രന്റെ ആണല്ലേ ഐരാവതം, വെള്ള നിറത്തിലുള്ള ആന. അതുപോലെ മനുഷ്യരിൽ രാജാവാണ് ഞാൻ. ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിൽ സുരഭി പശു എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ധാമത്തിലുള്ളതാണ്. ആ പാല് നിക്കയിൽ എപ്പോഴും പാല് ചുരത്തിക്കൊണ്ടിരിക്കും. ജനന ഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അനേക പടങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മിത്രു ദേവതയായ യമൻ. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലത്തിന് മേലെ നമ്മൾ ഒന്നുമില്ലാതെ നമ്മൾ മരിക്കണം. ഈ ലോകത്തില് ഭൗതിക ലോകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാലുണ്ട്, കാലത്തിന്റെ എഫക്ട് ആത്മീയ ലോകത്തിലില്ല. അപ്പൊ എല്ലാവർക്കും ഒരു കുറിപ്പിട്ട ടൈം ഉണ്ട്, അതിനുള്ളിൽ നമ്മൾ നശിക്കും. ആ കാലമാണ് ഭഗവാൻ. വന്യമൃഗങ്ങൾ, ഇവിടെ ഡെത്ത് പേഴ്സൺ, നമ്മുടെ കാലം നമ്മൾ പറയുക എപ്പോഴും മരണത്തിനെ കുറിക്കാനാണ് അല്ലെ. വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും,
സൃഷ്ടികളുടെ ആദ്യ മധ്യാവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അക്ഷരങ്ങളിൽ അകാരവും അകാരം ആനല്ലേ എല്ലാം തുടങ്ങുന്നത്. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. കണ്ടോ സ്ത്രീകളുടെ ഗുണങ്ങൾ പറഞ്ഞിട്ടുള്ളത്? യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമവും ഛന്ദസ്സുകളിൽ വെച്ച ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബർ, ആ നവംബർ 15 ടു ഡിസംബർ 15 ആണത്. ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. വഞ്ചകരുടെ ചൂതുകളി, ഇപ്പൊ വഞ്ചകരുടെ കാര്യങ്ങളായാലും നോക്കിക്കോളൂ. ചൂതുകളിയില് ഭഗവാൻ അനുഗ്രഹമില്ലാണ്ട് ചൂതുകളിലും ഒരാൾക്ക് ജയിക്കാൻ പറ്റില്ല. തേജസ്വികളുടെ തേജസ് ഞാനാകുന്നു. ജയവും സുദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. വൃഷ്ണികുലത്തിൽ വാസുദേവൻ, വൃഷ്ണികുലത്തിലാണ് വാസുദേവൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ, അതുകൊണ്ടാണ് വാർഷ്ണേയ എന്നുള്ള പേര് വന്നിട്ടുള്ളത് കേട്ടോ ഭഗവാന്, വൃഷ്ണികുലത്തിൽ ജനിച്ച കാരണം. മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയകാംക്ഷികളുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. ഇതാണ് പറഞ്ഞത്, ഭഗവാനാണ് ആദി ബീജം. ആ വിത്ത് എന്ന് പറയുന്നത്, ആദ്യത്തെ സൃഷ്ടി ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നും നിലനിൽപ്പില്ല. സന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തൂദേശത പ്രോക്തോ വിഭൂതേ വിസ്തരോമയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാല് അത് അനന്തമാണ്. അത്രയും സവിശേഷ ഗുണങ്ങളാണ് എനിക്കുള്ളത്. അപ്പൊ ഈ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് നിനക്ക് തന്നിട്ടുള്ളത്, അതിന്റെ ഒരു കണിക മാത്രമാണ് എന്നാണ് പറയുന്നത്. യദ് യദ് വിഭൂതി മത്സത്വം ശ്രീമദ്ദൂർജിതമേവ തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉദ്ഭവിച്ചു തന്നെ എന്ന് മനസ്സിലാക്കുക. ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലേ, അതീവ മനോഹരമായിട്ട് പീലി വിടർത്തി ആടുന്ന ഒരു മയില്, അതുപോലെ ഒരു കിളി, നമുക്ക് അതിന്റെ വർണ്ണങ്ങൾ നോക്കുക എത്ര മനോഹരമാണ് അല്ലെ. അതുപോലെ സൂര്യകാന്തി പൂക്കള്. അപ്പൊ ഏത് മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാവട്ടെ, അതിന്റെ മനോഹാരിത എന്ന് പറയുന്നത് ഭഗവാന്റെ സൗന്ദര്യത്തിന്റെ ഒരു കണിക മാത്രമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പ്രകൃതി സൗന്ദര്യമല്ല നമ്മൾ പറയും, ഈ പ്രകൃതി എത്ര ഭംഗിയിലാണ് ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, എന്ത് ഭംഗിയാണ് കാണാൻ അല്ലെ. തടാകങ്ങളാവട്ടെ, സമുദ്ര തീരങ്ങളാവട്ടെ, സൂര്യാസ്തമനങ്ങളാവട്ടെ, എത്ര ഭംഗിയാണ് അല്ലെ. നമ്മൾ സ്വിറ്റ്സർലൻഡ് പോലെ ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മൾ പറയും അല്ലെ, കാണാനായിട്ട്. കേരളത്തിൽ എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണുള്ളത് അല്ലെ. അപ്പൊ ഇതൊക്കെ, അതിന്റെ ഭംഗിയൊക്കെ നമ്മൾ ആസ്വദിക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അത് ഭഗവാന്റെ ആ സൗന്ദര്യത്തിന്റെ ഒരേ ഒരു കണിക മാത്രമാണ്. അപ്പൊ ആ ഭഗവാന്റെ സൗന്ദര്യം, ആ ഭഗവാനെ നേരിട്ട് കണ്ടാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരുപാട് റിലാക്സേഷൻ ആണല്ലേ. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ആ ഒരു പ്രകൃതി ഭംഗി കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ശാന്തി അനുഭവപ്പെടുന്നുണ്ട്. കാരണം എന്താണ്? അത് ഭഗവാന്റെ ലീലയാണ്, ഭഗവാന്റെ ഒരു അംശമാണ് ഇതെല്ലാം അല്ലെ. അതുകൊണ്ടാണ്. അപ്പൊ ആ ഭഗവാനെ നേരിട്ട് കാണാൻ സാധിച്ചാൽ നമ്മുടെ അവസ്ഥ എന്താണ്, എന്തായിരിക്കും നമ്മുടെ പരമാനന്ദം എന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു കണിക അനുഭവിക്കുമ്പോൾ നമ്മള് അത്രയും ആനന്ദം ലഭിക്കുന്നുണ്ടെങ്കിൽ ആ പൂർണ്ണമായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു വിഭൂതി എന്ന് പറയുന്നത് അത് ബഹുനൈ തേന കിജ്ഞാതേന തവാർജുന ഇഷ്ടഭ്യാഗാമിതം കൃഷ്ണ മേഘാംശേന സ്ഥിതോ ജഗത്. അപ്പൊ എന്താ പറയുന്നത്? ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? ഇനിയും നിനക്കിത് വിസ്തരിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു അംശം വെച്ച് തന്നെ എന്താണ്, എന്റെ ഒരു ഏക അംശം കൊണ്ടാണ്, എന്റെ ഒരു അംശത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇത് മുഴുവൻ. അപ്പൊ ഇനിയും അതായത് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ്, ഭഗവാന്റെ വിഭൂതികളുടെ. അപ്പൊ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ആ വിഭൂതികൾ മനസ്സിലാക്കി, ഇത് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ പൂർണ്ണമായിട്ട് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ആർക്കെങ്കിലും സാധിക്കൂ? ഇവൻ ദേവന്മാർക്ക് പോലും സാധിക്കില്ല എന്നാണ് പറഞ്ഞത് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഭഗവാൻ എന്ന് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത് 5 സവിശേഷ ഗുണങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ് പറഞ്ഞത്? നമ്മൾ മുമ്പത്തെ അധ്യായങ്ങളിൽ പറയുന്നത് അതിനെയാണ് വിഭൂതി എന്ന് പറയുന്നത്. എന്താണ്? ഏറ്റവും സൗന്ദര്യം അല്ലെ, സൗന്ദര്യം, വീര്യം, പിന്നെന്താണ്? ശക്തി, സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് കീർത്തി,
കീർത്തി എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രസിദ്ധി എന്ന് പറയുന്നത്, ത്യാഗം, ഇതെല്ലാം 5 ഗുണങ്ങൾ. ഈ ത്യാഗം ഓരോന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിന് മേലെ ഭഗവാന് മേലെ വേറെ ആരും ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ ഭഗവാന്റെ ഒരുപാട് വിഭൂതികൾ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് എന്താ പറയുന്നത്? അപ്പൊ ആ ഭഗവാനെ ആരാധിക്കൂ, ഭഗവാനെ പൂർണ്ണ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക. അങ്ങനത്തെ ആൾക്കാർക്ക് ഭഗവത്ധാമത്തിലേക്ക് പോവാം. ഇപ്പൊ നിങ്ങൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലായില്ലേ? ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചത് അതെന്ന് മനസ്സിലായില്ലേ? ഇനിയും അപ്പൊ ഭഗവാന് ഇപ്പൊ ഇവിടെ അർജുനന്റെ സംശയം എല്ലാം മാറിക്കഴിഞ്ഞു. എന്നിട്ടാണ് ഭഗവാനോട് പറയുന്നത് എന്തെന്ന്? വിഭൂതികളെ കുറിച്ച് പറയാനായിട്ട് ഓരോന്ന് വീണ്ടും വീണ്ടും പറയൂ എന്ന് ഭഗവാൻ എന്നോട് പറയുന്നത്. അപ്പൊ ഇനിയും ഇതുവരെ കേട്ട് നിങ്ങൾക്കും സംശയങ്ങൾ മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഭഗവാനാണ് എല്ലാം, ഭഗവാനിൽ നിന്നാണ് എല്ലാ ദേവതകൾ ഉൾപ്പെടെ എല്ലാവരും വന്നിട്ടുള്ളത്. അപ്പൊ ആ ഭഗവാനെ ആരാധിച്ചാല്, ആ ഭഗവാന്റെ നാമം ജപിച്ചാല് തീർച്ചയായിട്ടും നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നശിച്ച് നല്ലൊരു ജീവിതം നയിച്ച് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഒരു ഗുരുവിന്റെ അനുഗ്രഹം കിട്ടാനായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചോളൂ. നമുക്ക് ചോദ്യ ഉത്തരങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യണോ? നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. നാളെ മതി, ഒരു 5 മിനിറ്റ് മതി മാതാജി, അത് വേഗം കഴിയില്ലേ? നാളെ മതി എന്നുണ്ടെങ്കിൽ നാളെ. ആ സമയത്ത് ആരും ജോയിൻ ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് മാതാജി നല്ലത്. കാരണം നാളെ ആവുമ്പോ അത്രയും സമയം കൂടി നമുക്ക് പോകണ്ട. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഞാൻ എടുക്കാം കേട്ടോ. ഒരു മിനിറ്റ്. നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എടുക്കൂ എല്ലാവരും. എങ്ങനെയുള്ള ഏതാണ് 10ാമത്തെ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? ഓക്കെ. വിഭൂതി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വിഭൂതി എന്ന് പറയുന്നതാണ് ഈ ഭഗവാന്റെ 5 ഗുണങ്ങൾ, സവിശേഷ ഗുണങ്ങൾ എന്ന് പറഞ്ഞില്ലേ? വീര്യം, ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. നോട്ട് ചെയ്തോ? ഇതാണ് 5 വിഭൂതി എന്ന് പറയുന്നത്. വിഭൂതി എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്, എല്ലാം തികഞ്ഞതാണ്. ഇതിൽ 100 ഭഗവാന്. ഇപ്പൊ ബലത്തിൽ നോക്കി കഴിഞ്ഞാൽ ഭഗവാൻ ഏറ്റവും ബലമുള്ളത് ഭഗവാനാണ്. കീർത്തി എന്ന് പറയുന്നത്, അതുപോലെ ധനം എന്ന് പറഞ്ഞാലും ഭഗവാനെ പോലെ ധനം വേറാണ്. എല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്, എല്ലാം ഭഗവാന്റെ സ്വത്താണ് അല്ലെ. പിന്നെ അതിനേക്കാളും വേറെ ധനം എന്നൊക്കെ പറയാനുണ്ടോ? ഇനി ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാന്നാണ് ഭഗവാൻ പറഞ്ഞത്? ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ? എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. എന്താണ് ഭഗവാൻ പറഞ്ഞത്? ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതെല്ലാം? ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ? 8, 9, 8, 9, 10, 11. 10, 8, 10, 9, 10, 10, 11. ഇനി ഭക്തിയുത സേവനത്തെ എന്തിനോടാണ് ഭഗവാൻ ഉപമിച്ചിട്ടുള്ളത്? നമ്മളുടെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഇതിനെ ഉപമിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ മനസ്സിന്റെ ഉള്ളില് ഉള്ള ഒരു വിത്തിനോട് ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ഉപമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളില് മുളയ്ക്കുന്ന ഒരു വിത്തായിട്ടാണ് ഉപമിച്ചിട്ടുള്ളത് ഭക്തിയുത സേവനത്തിന്. ഭക്തി ലതാ ബീജ് എന്നാണ് പറയുക. നമ്മുടെ ഉള്ളിലെ ഒരു ഭക്തി ലത, ഒരു വള്ളി എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതിന്റെ ഒരു വിത്ത് എന്നുള്ളതാണ് അവിടെ. ഇനി ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടായോ ഭഗവത്ഗീത ഇതിന്റെ സാരം എന്ന് പറയുന്നത്? ഏത് ശ്ലോകത്തിലാ വരണേ എന്നുള്ളത് റിവേഴ്സ് പോയിട്ട് എടുത്തു തരണം നിങ്ങൾക്ക്. കേട്ടോ, അഹം സർവസ്യ സർവം പ്രവർത്തത്തെ ഭീമത്വാ ഭജന്തേ മാം ബുധാ താവസ നിന്ദിതഃ. 10ാം ശ്ലോകം 8. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തന് വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീത നമ്മളോട് പറയണത്. എന്താണ്? നമ്മൾ ഭൗതിക ആവശ്യങ്ങളെ പറ്റിയിട്ട് വിഷമിക്കേണ്ടെന്ന്, ഉത്കണ്ഠകളും വേണ്ട.
ഹൃദയത്തിലെ നമ്മളുടെ ഉള്ളിലത്തെ അന്ധകാരം നീങ്ങിപ്പോവുക എങ്ങനെയാണ്? നാമജപം ചൊല്ലിയിട്ടിട്ട് നാമം ചൊല്ലിയിട്ട് അല്ലെ, നമ്മളുടെ മനസ്സിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ അതിൽ ഭഗവാൻ അതീവ സംതൃപ്തനായിട്ട് ഭഗവാൻ തന്നെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരും എന്നാണ് പറയുന്നത്. ഭൗതിക ആവശ്യങ്ങൾ അടക്കം, ആത്മീയ ആവശ്യങ്ങൾ മാത്രമല്ല. അപ്പൊ യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? ജപയജ്ഞം അല്ലെ, അത് നമ്മൾ ഇതിനു മുമ്പും പഠിച്ചതാണ്. ജപയജ്ഞം നാമജപാണ് യജ്ഞങ്ങളിൽ ഭഗവാൻ എന്ന് പറയുന്നത്. ഇനി അശ്വങ്ങളിൽ ഭഗവാൻ ആരാണ്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അശ്വങ്ങളില് ആരത് പറഞ്ഞില്ലേ? നമ്മൾ ഐരാവതത്തിനെ പറ്റി പറയുമ്പോഴാണ് പറഞ്ഞത്. ഉച്ചൈ സ്രവസ്. ഉച്ചൈ സ്രവസ്. ഇനി സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ആരാണ് സൃഷ്ടികർത്താവ്? ബ്രഹ്മാവ്. ഓക്കെ. ഇനി ശ്ലോകം 41 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? 41 എന്തിനെ കുറിച്ചിട്ടാ പറയണേ? ഭഗവാന്റെ ഒരു കണികയിൽ നിന്നാണ് ഈ പ്രപഞ്ചമൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഓരോ സൃഷ്ടിയും വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് എന്നാണ് പറയുന്നത്. എന്ത്? ഓരോ സൃഷ്ടിയും, അതായത് വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഓരോ സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ മഹത്വം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്ലോകമാണിത്. ഈ ശ്ലോകം 12 അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? 12ാമത്തെ ശ്ലോകത്തിൽ എന്താണ്? 12ാമത്തെ ശ്ലോകം ഏതാണ്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും. ഇവിടെയാണ് അർജുനൻ പറയുന്നത്. അർജുനൻ പൂർണ്ണമായിട്ടും എല്ലാ സംശയങ്ങളും നീങ്ങിയിട്ടാണ് ഇവിടെ അർജുനൻ പറയുന്നത്. എന്തെന്ന്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ, സനാതനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ്. അപ്പൊ ഇവിടെ എന്താണ്? എല്ലാ സംശയങ്ങളും മാറി. ഈ ചതുശ്ലോകി കഴിഞ്ഞതോടുകൂടി അർജുനന്റെ മനസ്സിൽ ഭഗവാനാണോ എന്നുള്ള ഒരു സംശയം ലേശെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കൂടി അതും കൂടി ഇല്ലാണ്ടായി. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാനെയാണ് എല്ലാവരും ആശ്രയിക്കേണ്ടത്, ഭഗവാൻ പറയുന്നതാണ് എല്ലാവരും അനുസരിക്കേണ്ടത് എന്നുള്ള ബോധത്തിലേക്ക് അർജുനൻ വരികയാണ്. അപ്പൊ മനസ്സിലായോ? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ, സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് എന്നുള്ളതാണ്. ഇങ്ങനെയാണ് അർജുനൻ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി വേറെ ആർക്കും ഡൗട്ട് ഒന്നുമില്ലല്ലോ? ഏത് സംശയങ്ങളും ഇല്ലല്ലോ? ഒരു കാര്യം ചോദിക്കേണ്ടത് ഇതിനെക്കുറിച്ച്. ഈ മാല വെള്ള കളറിലുള്ള മാലയെന്ന് ഇല്ലേ? പ്രഭുജി കുറച്ച് ഉറക്കെ പറയൂ. എനിക്ക് ഈ മാല വന്നിട്ടുള്ളത് വെള്ള കളറിലുള്ള മാലയാണ്. അതിന്റെ അത് വേണ്ടത് ഉപയോഗിക്കേണ്ടത്? അത് മതി പ്രഭുജി. ഇപ്പോ തുടക്കത്തിൽ ഈ മാല ജപിച്ചാൽ മതി. പ്രഭുവിന്റെ മാല കറക്റ്റ് ആണ്. ആ മാല ജപിച്ചാൽ മതി പ്രഭുജി. പക്ഷെ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വലുതും ഇവിടെ ചെറുതാ വന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ. എനിക്ക് എന്തോ ആ സൗണ്ട് എന്തോ എന്റെ ഫോണിന്റെ പ്രോബ്ലം ആണോ എന്ന് അറിയില്ല. എനിക്ക് ക്ലിയർ ആവുന്നില്ല എന്താണ് പ്രഭുജി പറയണേന്ന്. ആരെങ്കിലും റിപ്പീറ്റ് ചെയ്ത് പറയാമോ? ഹരേ കൃഷ്ണ. അതായത് തുടക്കത്തിലത്തെ മണികൾ, ഒരു സൈഡിലെ മണികളെല്ലാം വലുതും ഒരു സൈഡിലെ മണികൾ വളരെ ചെറുതുമാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ. പ്രഭുജി ആ മേലത്തെ ഞാൻ പറയാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. പ്രഭുജി പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറയാം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന്. ആ മേലത്തെ മുത്തില്ലേ, ആ മേലത്തെ മുത്ത്, അതാണ് കൃഷ്ണമുത്ത് എന്ന് പറയുന്നത്. മേല ആ ഒരു മുത്തില്ലേ അല്ല പ്രഭുജി, ആ മുത്താണ് കൃഷ്ണമുത്ത്. അതിലാണ് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ എന്ന് നമ്മൾ ജപിക്കേണ്ടത്. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ ചൂണ്ട് വിരൽ യൂസ് ചെയ്യാൻ പാടില്ല. ചൂണ്ടാണി വിരൽ എന്ന് പറയുന്നത് നമ്മുടെ പോയിന്റ് ഫിംഗർ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യരുത്. മറ്റ് 4 ഫിംഗർ നമ്മൾക്ക് യൂസ് ചെയ്യാം ഇത് മണി പിടിക്കാനായിട്ട്. എന്നിട്ട് ആ മണി പിടിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഹരേ കൃഷ്ണ അടുത്ത ഇതിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ളത് നമ്മൾ ജപിക്കണം. ഹരേ കൃഷ്ണ. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ താഴെ വന്ന് ലാസ്റ്റ് അവസാനം എത്തൂലോ. അവസാനം എത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും ആ കൃഷ്ണമുത്തിലേക്ക് പോകും. അപ്പൊ അവിടെ എത്തുമ്പോ വീണ്ടും ജയ ശ്രീകൃഷ്ണ കൃഷ്ണമുത്തുമ്മ ജയ ശ്രീകൃഷ്ണ
ചൈതന്യ ജപിക്കുക. ആ, ശരി. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഏത് മുത്തിലാണോ അവസാനിച്ചത് ആ മുത്തിന്ന് തുടങ്ങുക. ക്രോസ് ചെയ്ത് പോകരുത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഞാൻ ചോദിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതായത് ഈ മണികളെല്ലാം ചെറുത്, ഈ മണികളെല്ലാം പ്രഭുജി, നമ്മളുടെ ഗ്രൂപ്പില് മണിപൂരിത മാതാജിയുടെ എങ്ങനെ നാമം ജപിക്കണം എന്നുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അതിൽ അവർ കാണിക്കുന്നുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ മിനി മാതാജിയോട് ഞാൻ വീണ്ടും ഒരു തവണ കൂടി പോസ്റ്റ് ചെയ്യാൻ പറയാം പ്രഭുജി. ഗ്രൂപ്പിൽ നോക്കൂ കേട്ടോ. കറക്റ്റ് ആയിട്ട് അവരത് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അല്ല, ഹരേ കൃഷ്ണ. അത് മനസ്സിലായി. ഞാൻ ചോദിച്ചത് ഇവിടെ ഈ മണികള് അതായത് ചെറുതും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ല പ്രഭുജി. എനിക്ക് എന്താന്ന് അറിയണം, എന്റെ ഫോണിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. എനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല പ്രഭുജി എന്താ പറയുന്നത്. മണികള് ചെറുതും വലുതുമാണ്. മണികൾക്ക് വ്യത്യാസമുണ്ടെന്ന്, ചെറുതും വലുതുമാണ് മണികള്. ഓക്കെ പ്രഭുജി. അപ്പൊ മണികളാ വലിയ മുത്തുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ തുടങ്ങുക. ആദ്യത്തെ റൗണ്ട് തുടങ്ങുമ്പോൾ വലിയ മുത്തില്ലേ, ആ വലിയ മുത്തിന്റെ അവിടെ തുടങ്ങുക. ഫസ്റ്റ് റൗണ്ട് തുടങ്ങുമ്പോൾ അതിന് രണ്ടാമത്തെ റൗണ്ട് ചെറിയ മുത്തുമല്ലെന്നായിരിക്കും നമ്മൾ തുടങ്ങുക. മൂന്നാമത്തെ റൗണ്ട് വലിയ മുത്തിൽ തുടങ്ങുക. അങ്ങനെ തന്നെ ഉണ്ടാവുക പ്രഭുജി. മുത്തുകൾ അങ്ങനെ തന്നെ ഉണ്ടാവുക. വലിയ മുത്തിൽ നിന്ന്, അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉള്ളില് അഷ്ടസഖികളാണ് ആദ്യത്തെ എന്ന് പറയും. രാധാദേവിയുടെ അഷ്ടസഖികളെയാണ് ആദ്യത്തെ 8 മുത്ത് സൂചിപ്പിക്കുന്നത്. അതായത് ലളിത, വിശാഖ തുടങ്ങിയിട്ട് 8 സഖിമാരുണ്ട്. അപ്പൊ അതിന്റെ പ്രാധാന്യത്തിനനുസരിച്ചാണ് ആ മുത്തിന്റെ വലിപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും പ്രഭു. അത് അങ്ങനെയാണ് അത് വരുന്നത്. അതിന്റെ ഉള്ളിലത്തെ അതൊന്നും നമ്മൾക്ക് ഇപ്പൊ അറിയേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ അടുത്ത ലെവലുകളിലൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ ക്ലാസ്സുകളിൽ അവർ പറഞ്ഞു തരും കറക്റ്റായിട്ട് എന്താണ് ഓരോ മുത്തും സൂചിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ വലിയ മുത്തിന്റെ സൈഡിൽ നിന്ന് പ്രഭുജി ജപിക്കാൻ തുടങ്ങിക്കോളൂ. അത് കഴിഞ്ഞ് ചെറിയ മുത്തിൽ അവസാനിപ്പിച്ച് കഴിഞ്ഞ് ജയശ്രീകൃഷ്ണ ചൈതന്യ പറഞ്ഞതിന് ശേഷം ചെറിയ മുത്തിൽ നിന്ന് വീണ്ടും തുടങ്ങിക്കോളൂ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായി. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ ക്ലാസ്? കൃപാ സിന്ധുഭ്യേവ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ ജയ പ്രപാ.